ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി ഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് की जय. श्रील प्रभुपाद की जय. गुरु महाराज की जय. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിൽ നിന്നുള്ള ഭഗവത്ഗീത പഠനം 16ാം ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം, എല്ലാവർക്കും പ്രണാമം. നിങ്ങളുടെ മാതാജിക്ക് വേറെ എന്തോ തിരക്കായതുകൊണ്ട് ഇന്ന് ഞാനാണ് വന്നിട്ടുള്ളത്. ഹരേ നമ്മൾ ഇന്നലെ 15ാമത്തെ ധന്യമായിട്ടുള്ള ഒരു അധ്യായം നമ്മൾ ഇന്നലെ കണ്ടു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ. അപ്പോഴേ ഇന്നലെ നമ്മൾ കണ്ടത് എന്താ? ഈ ഭൗതിക ബന്ധനങ്ങളാകുന്ന ഒരു കാൽപ്പനികമായിട്ടുള്ള ഒരു അശ്വത്ഥ വൃക്ഷത്തിനെയാണ് നമ്മൾ അവിടെ കണ്ടത്, അല്ലെ? ഹരേ. അപ്പോഴ് നമ്മൾ ഈ ഭൗതിക ബന്ധനങ്ങളിൽ നിന്നൊക്കെ മോചനം നേടണം. എന്നിട്ട് എന്താ ചെയ്യണ്ടേ? പ്രഭു ശ്രീകൃഷ്ണനെ, ഹരേ കൃഷ്ണ, പരമദിവ്യോത്തമ പുരുഷനായിട്ട് നമ്മള് മനസ്സിലാക്കണം ഭഗവാനെ ശരണം പ്രാപിക്കണം, അല്ലേ? ഭക്തിയുത സേവനത്തിൽ വ്യാപൃതരാവണം. ധന്യമായിട്ടുള്ള അത്യുജ്വലമായ ശ്ലോകം 15ാമത്തെ ശ്ലോകം നമ്മൾ കണ്ടു. സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ മതസ്മൃതി ജ്ഞാനമബോഹനം ച വേദൈശ്ച സർവൈരഹമേവ വേദ്യോ വേദാന്ത കൃദ്വേദ വിദേവ ചാഹം. സർവജീവികളുടെയും ഹൃദയത്തില് ഭഗവാൻ വാഴുന്നുണ്ട്. ജ്ഞാനം, അറിവ്, ഇതെല്ലാം ഭഗവാനിൽ നിന്നാണ് ഉളവാകുന്നത്. എല്ലാ വേദങ്ങളിലൂടെയും അറിയേണ്ടത് ഭഗവാനെ തന്നെയാണ്. വേദാന്തം ഉണ്ടാക്കിയതും വേദങ്ങളെ അറിയുന്നതും എല്ലാം ഭഗവാനാണ്, അല്ലെ? ഭഗവാനാണ് ഉത്തമ പുരുഷൻ, അല്ലെ? പുരുഷോത്തമൻ ആണ് നമ്മൾ ഇന്നലെ കണ്ടത്. ആധ്യാത്മികമായിട്ടുള്ള ആ ആനന്ദം നേടാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അതാണ് ശാശ്വതമായത്. ഈ ഭൗതികമായിട്ടുള്ള ഈ സുഖങ്ങളൊക്കെ ക്ഷണികമാണ്, തുച്ഛമാണ്. നമ്മൾ അറിയണം ഈ ഭൗതികതയുടെ നിരർത്ഥകത, അത് നമ്മൾ അറിയണം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇന്നത്തെ ദേവാസുര സമ്പദ് വിഭാഗ യോഗം, ദേവാസുര ഭാവങ്ങള്, അതായത് ദൈവിക ഭാവങ്ങള്, ആസുരി ഭാവങ്ങള്, അങ്ങനെയൊക്കെ നമ്മൾക്ക് കാണാൻ പറ്റും. രണ്ട് കാറ്റഗറിയിലുള്ള വ്യക്തികളെ കുറിച്ചാണ് ഇവിടെ പറയണത്. ഓരോരുത്തരുടെയും സ്വഭാവം അവരവരുടെ കർമ്മവാസനകൾ അനുസരിച്ച് രൂപപ്പെട്ട് വന്നതാണ്. ചില പേര് നല്ല നന്മകൾ മാത്രം ചെയ്യുന്ന ദൈവിക ഭാവത്തോടെ വന്നവരുണ്ടാവും, ജനിച്ചവരുണ്ടാവും. ചില പേരാണെങ്കിലോ രാക്ഷസീയമായിട്ടുള്ള ആസുരീയ ഭാവങ്ങളില് ജനിച്ച് വളർന്നു വരുന്നവരുണ്ടാവും, അല്ലെ? അവര് ഈ ഒരു കൂട്ടര് എന്താ ചെയ്യാ? ഭഗവാന്റെ ശരണാഗതിയിൽ വരും. ഒരു ദുരാത്മാക്കളായിട്ടുള്ളവരോ ഭഗവാനെ ശരണം പ്രാപിക്കില്ല ഒരിക്കലും. അപ്പോ അങ്ങനെയുള്ള ആ ഭാവങ്ങളാണ് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. അപ്പൊ 1, 2, 3 ശ്ലോകങ്ങളില് ഭഗവാൻ ദൈവീകതയുള്ള ആളുകളുടെ ഗുണവിശേഷങ്ങളാണ് പറയണത്. എന്തൊക്കെയാണ്? ദൈവീ സമ്പത്ത് എന്നാണ് ഭഗവത്ഗീതയിൽ ആ ഒരു വാക്ക് കൊടുത്തിട്ടുള്ളത്. എന്താ സമ്പത്ത് എന്ന് പറയണത്? നമ്മളിപ്പോ ഈ ഒരു ജന്മം മാത്രമല്ല, അല്ലെ? അനവധി ജന്മങ്ങൾ കഴിഞ്ഞിട്ടാണ് നമ്മളിപ്പോ ഈ ശരീരത്തിൽ ഇരിക്കുന്നത്.
അപ്പോഴ് നമുക്ക് ആർജിച്ചു വന്ന ആ സ്വഭാവ ഗുണങ്ങള് അതൊരു സമ്പത്താണ്. അത് ദൈവീക സമ്പത്താവാം, ആസുരി സമ്പത്താവാം. അപ്പൊ ദൈവീക ഗുണങ്ങള്, ആ ക്വാളിറ്റീസ് എന്തൊക്കെയാണെന്ന് ആദ്യം 3 ശ്ലോകങ്ങളിലൂടെ ഭഗവാൻ വിവരിച്ചു തരാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച അഭയം സത്വസംശുദ്ധിർ ജ്ഞാനയോഗ വ്യവസ്ഥിതി ദാനം ദമശ്ച യജ്ഞശ്ച സ്വാധ്യായസ്തപ ആർജവം അഹിംസാ സത്യമക്രോധ ത്യാഗ ശാന്തിരപൈശുനം ദയാ ഭൂതേഷ്വലോലുപ്തം മാർദ്ദവം ധീരചാപലം തേജക്ഷമാ ശൗച മദ്രോഹോ നാദിമാനിത ഭവന്തി സമ്പദം ദൈവീമഭിജാതസ്യ ഭാരത. ഇപ്പൊ ഏതൊക്കെയാണ് ഈ ഗുണങ്ങള് എന്നാണ് ഭഗവാൻ പറഞ്ഞു. ഹേ ഭാരത, നിർഭയത, അസ്തിത്വത്തിന്റെ ശുദ്ധി, ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ, ദാനം, ആത്മനിയന്ത്രണം, യജ്ഞം, വേദപഠനം, തപസ്, ലാളിത്യം, അഹിംസ, സത്യം, ക്രോധമില്ലായ്മ, ത്യാഗം, ശാന്തി, പരദൂഷണത്തിൽ വെറുപ്പ്, സർവജീവികളോടും കാരുണ്യം, ലോഭമില്ലായ്മ, മൃദുല സ്വഭാവം, വിനയം, സ്ഥിരനിശ്ചയം, തേജസ്, ക്ഷമ, ധൈര്യം, ശൗചം, അസൂയാരാഹിത്യം, ബഹുമതിക്കുള്ള വാഞ്ചയില്ലായ്മ, എല്ലാം ദിവ്യപ്രകൃതിയാൽ അനുഗ്രഹീതരായ ദൈവികവർക്കുള്ള ഗുണങ്ങളാണ്. അപ്പോ ഈ ഗുണങ്ങള് 15 അധ്യായങ്ങളിലായിട്ട് ഭഗവാൻ നമ്മളോട് പറഞ്ഞ വാക്കുകള് യോഗി, ഭക്തൻ, സ്ഥിതപ്രജ്ഞൻ, ത്രിഗുണാതീതൻ എന്നെല്ലാം പറഞ്ഞു. ഇവരൊക്കെ ദൈവിക ഗുണത്തിൽ പെട്ടവര് തന്നെയാണ്. ഇനി ഈ 26 ഗുണങ്ങള് അത് ഏതൊക്കെയാണ്? അഭയം എന്ന് പറഞ്ഞാല് ഭയമില്ലാത്ത അവസ്ഥ തന്നെയാണ്. നമ്മൾക്ക് എന്ത് വരുന്നതും കർമ്മഫലം അനുസരിച്ചാണ്, അല്ലെ? ഇപ്പൊ ഒരു ഭക്തനായ ആൾക്ക് ഒരിക്കലും ഭയം ഉണ്ടാവില്ല, സ്വസ്ഥരായിരിക്കും എപ്പോഴും. സംശുദ്ധി എന്ന് പറഞ്ഞ അന്ധകരണത്തിന്റെ ശുദ്ധി തന്നെയാണ്. കാമം, ക്രോധം, ലോഭം, മോഹം, മാത്സര്യം, അസൂയ ഇതൊക്കെ ഒഴിവാക്കിക്കൊണ്ടുള്ള ആ ഒരു വ്യവഹാരം, അതാണ് സത്വ സംശുദ്ധി എന്ന് പറഞ്ഞ. ഇനി ജ്ഞാനയോഗ വ്യവസ്ഥിതി എന്ന് പറഞ്ഞാലോ, ഈശ്വരൻ പരമസത്യം അത് മാത്രമാണ്, അല്ലെ? ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ആ ഭഗവാനെ ഈ പ്രപഞ്ച ഘടകങ്ങളിൽ ഓരോന്നിലും ആ ഭഗവാനെ ദർശിച്ചുകൊണ്ട് കാണാൻ നമുക്ക് സാധിക്കാം. അതാണ് ജ്ഞാനയോഗ വ്യവസ്ഥിതി പറഞ്ഞാല്. ഇനി ദാനം എന്ന് പറഞ്ഞാല് നമുക്കറിയാല്, ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ് നമുക്ക് എന്തെങ്കിലുമൊക്കെ ലഭിച്ചിട്ടുള്ളത്. അതൊക്കെ അങ്ങനെ നമുക്ക് കൈവന്ന സമ്പത്താണെങ്കിലും അറിവാണെങ്കിലും എല്ലാം നമ്മള് ആവശ്യമുള്ളവർക്ക് കൊടുക്കാൻ ശ്രമിക്കുക. ദാനം. ദമം എന്ന് പറഞ്ഞ ഇന്ദ്രിയ നിഗ്രഹമാണ്, ആത്മനിയന്ത്രണമാണ്. വിഷയസുഖങ്ങള് നമ്മൾ എത്ര അനുഭവിച്ചാലും അതിൽ ആസക്തി കൂടുകയാണ് ചെയ്യുക, അല്ലെ? അഗ്നിയില് നെയ്യ് ഒഴിക്കും പോലെയാണ് അത്. അതിനൊരു നിവൃത്തി ഉണ്ടാവണം. പിന്നെ യജ്ഞം എന്ന് പറഞ്ഞ ഈ അഗ്നിയില് നെയ്യെടുത്ത് ഒഴിക്കല് മാത്രല്ല യജ്ഞം. നമ്മുടെ ജീവിതത്തില് 4 ആശ്രമധർമ്മങ്ങളുണ്ട്. ബ്രഹ്മചര്യം, ഗൃഹസ്ഥം, വാനപ്രസ്ഥം, സന്യാസം. ആ ഓരോ ആശ്രമധർമ്മങ്ങളിലും ചെയ്യേണ്ടുന്നതായ കർത്തവ്യങ്ങളുണ്ട്. അതൊക്കെ യജ്ഞഭാവനയോടെ ചെയ്യാം, ഭഗവാനായിക്കൊണ്ട് സമർപ്പിച്ചുകൊണ്ട് ചെയ്യാം. അങ്ങനെ വരുമ്പോൾ അത് യജ്ഞമായി, ഏത് കർമ്മവും യജ്ഞമായി. അതാണ് യജ്ഞം എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത്. പിന്നെ സ്വാധ്യായം എന്നാണെങ്കിൽ വേദപഠനം, പുരാണ ഇതിഹാസങ്ങള് ഒക്കെ മനസ്സിലാക്കല്, അതൊക്കെയാണ് സ്വാധ്യായത്തിൽ വരുന്നത്. അന്ധവിശ്വാസം, ബ്ലൈൻഡ് ഫെയ്ത്ത് അതൊന്നും ആവരുത്. വേദം പ്രമാണമാക്കിക്കൊണ്ട് നമ്മൾ ജീവിക്കണം. അതാണ് സ്വാധ്യായത്തിലൂടെ നമുക്ക് കിട്ടുക. തപ എന്ന് പറഞ്ഞാൽ തപസ് തന്നെ. തപസ് എന്ന് പറഞ്ഞാൽ കാട്ടിൽ പോയി കണ്ണടച്ചിരിക്കലല്ല, നല്ല ശീലങ്ങളൊക്കെ അഭ്യാസം ചെയ്ത് വളർത്തിയെടുക്കണം. അങ്ങനെ നമ്മുടെ ലക്ഷ്യത്തിലേക്ക്, എന്താ നമ്മുടെ ലക്ഷ്യം? ഭഗവത് പ്രാപ്തിയാണ്, അല്ലെ? അപ്പൊ ആ ലക്ഷ്യത്തിലേക്കുള്ള ആ ദൃഢതയോടുള്ള ആ മുന്നോട്ട് പോക്ക്, അതാണ് തപസ്. നമ്മളില് മാറ്റം വരുത്താന് എന്തെങ്കിലും എഫേർട്ട് എടുക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ചെയ്യുക, അതൊരു തപസ് തന്നെയാണ്. ഇനി ആർജവം എന്ന് പറഞ്ഞാല് കാര്യങ്ങൾ നേരായ വഴിക്ക് പറയാ, സ്ട്രെയിറ്റ് ഫോർവേഡ് ആവുക എന്നൊക്കെ പറയൂ, അല്ലെ? ഋജു ബുദ്ധി, അതാ. അഹിംസ എന്ന് പറഞ്ഞ കൊതുവിനെ കൊല്ലാതിരിക്കൽ മാത്രമല്ല അഹിംസ. ഏത് ജീവിയുടെയും പുരോഗതി തടസ്സപ്പെടുത്താത്ത രീതിയിലായിരിക്കണം നമ്മളുടെ പെരുമാറ്റം.
ചിന്ത, വാക്ക്, പ്രവൃത്തി ഒന്നും കൊണ്ട് ആരെയും ദ്രോഹിക്കാൻ പാടില്ല. പിന്നെ സത്യം നമുക്കറിയാം, സ്വാർത്ഥ താല്പര്യങ്ങൾക്കായിട്ട് യാഥാർത്ഥ്യത്തെ വളച്ചൊടിക്കരുത്. എന്ത് സംഭവിച്ചാലും സത്യം മാത്രം പറയാം. അക്രോധ എന്ന് പറഞ്ഞാല് ക്രോധം ഇല്ലാണ്ടിരിക്കുക, അല്ലെ? ആരോടും ദേഷ്യപ്പെടാതെ പെരുമാറാൻ, കോപ നിയന്ത്രണത്തോടെ. എന്ന് വെച്ച് ഇപ്പൊ നമ്മുടെ മക്കളൊക്കെ എന്തെങ്കിലും തെറ്റോ കുറ്റമൊക്കെ ചെയ്താല് അവരുടെ നന്മയ്ക്കായിട്ട് ചിലപ്പോഴൊക്കെ ദേഷ്യപ്പെടാം, അല്ലേ? ഇനി ത്യാഗം എന്നാണെങ്കിൽ വിട്ടുവീഴ്ച, അല്ലേ? മറ്റുള്ളവരുടെ നന്മ കണക്കാക്കിയിട്ട് പലതും നമ്മൾ ത്യാഗം സഹിക്കുക. കുടുംബത്തിലായാല്, അല്ലെ? കുടുംബ മര്യാദ, സാമാന്യ മര്യാദ അതൊക്കെ പാലിക്കാം. ഈശ്വരനെ അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് ചിലപ്പോൾ അവഗണനകളും പോലും സഹിക്കേണ്ടതായിട്ട് വരും. അത് ത്യാഗം. പിന്നെ ശാന്തി എന്ന് പറഞ്ഞ എന്ത് വന്നാലും മനസ്സംയമനം കൈവിടാതിരിക്കുക, അതാണ് ശാന്തി. അപൈശുനം എന്ന് പറഞ്ഞ പരദോഷം കാണരുത്. മറ്റുള്ളവരുടെ തെറ്റുകുറ്റങ്ങൾ കണ്ടുപിടിച്ചിട്ട് അത് പറഞ്ഞുകൊണ്ടിരിക്കുക, അങ്ങനെ ചെയ്യരുത്. എല്ലാവർക്കും സ്വന്തം വാസനകൾ ഉണ്ടാവും, അല്ലെ? അതിനനുസരിച്ച് അവര് പ്രവർത്തിക്കും. അവര് പ്രവർത്തിക്കുന്നത് എന്നെ ബാധിക്കാതിരിക്കുന്നിടത്തോളം കാലം പിന്നെ ഞാൻ എന്തിനാ, അല്ലെ, അതിനെ പരദൂഷണം അങ്ങനെ കുറ്റം കാണുന്നത്? അത് ചെയ്യരുത്. അതാണ് അപൈശുനം എന്ന് പറയുന്നത്. ഭൂതേഷു ദയ എന്ന് പറയും. അപ്പൊ ഒരാളെ മഹാനാക്കുന്നത് സർവഭൂത ദയാണ്, അല്ലെ? എല്ലാ സഹജീവികളോട് സഹാനുഭൂതി ഉണ്ടാവുക, അല്ലെ? അത് അലോലുപത്വം എന്ന് പറഞ്ഞ ഒന്നിലും അധികം ആഗ്രഹിക്കാതിരിക്കുക. ചില പേരുണ്ട്, എന്ത് കണ്ടാലും വേണമെന്ന് തോന്നും, അല്ലെ? അതല്ല അലോലുപത്വം. മാർദ്ദവം നമുക്കറിയാം, സോഫ്റ്റ്നെസ്, അല്ലെ? മൃദുലത. ആധ്യാത്മിക കർക്കശം പാടില്ല. നമ്മളിപ്പോ സാധകരാണ്, അല്ലെ? നമ്മൾ ഭക്തരായിട്ടില്ല, സാധകരുടെ ലെവലായിട്ടേ ഉള്ളൂ. അപ്പൊ നമ്മളെ പോലെ സാധകർക്ക് എന്ത് വേണം? മൃദുലത വേണം, അല്ലെ? കാർക്കശ്യം പാടില്ല. മഹാത്മാക്കളെയൊക്കെ നോക്കിയിട്ടുണ്ടോ? നല്ല തെളിമയുണ്ടാവും, അല്ലെ? അവരുടെ വാക്കിലെ പ്രവൃത്തിയിലെ എല്ലാം. ഹ്രീ എന്ന് പറഞ്ഞാല് തെറ്റ് ചെയ്യാൻ ലജ്ജ ഉണ്ടാവണം, ശരി ചെയ്യാനാണ് ആർജവം ഉണ്ടാവേണ്ടത്. അചാപലം എന്ന് പറഞ്ഞ ദൃഢത, എന്ത് വന്നാലും മുന്നേറണം എന്നുള്ള ആ ദൃഢത. പ്രയത്നം ഉണ്ടാവും, അതിനെപ്പറ്റിയൊന്നും ക്ഷോഭ ഉണ്ടാവില്ല, നിരാശയൊന്നും. തേജസ് എന്ന് പറഞ്ഞാല് മനസ്സിന്റെ ബലം തന്നെയാണ് തേജസ്. ആത്മീയ പുരോഗതി ലക്ഷ്യം ആക്കിയിട്ട് മുന്നേറാൻ ശ്രമിക്കാം. പിന്നെ ദുർബലരെയൊക്കെ കണ്ട അവർക്കൊക്കെ രക്ഷ നൽകാൻ ശ്രമിക്കാം. ക്ഷമ നമുക്കറിയാം, അല്ലെ? എന്തും സഹിക്കാനുള്ള കഴിവാണ്. അപ്പോ ഭക്തനാവാൻ പോകുന്നവർക്ക് കൂടുതൽ പരീക്ഷണങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും, എല്ലാം ക്ഷമയോടെ നേരിടാൻ. ധൃതി എന്ന് പറഞ്ഞാല് ധൈര്യമാണ്. എവിടെയും പതറരുത്. എന്ത് സന്നിഗ്ധ ഘട്ടത്തിലും ഭഗവാൻ ഉണ്ട് എന്റെ കൂടെ എന്നുള്ള ആ ഒരു ഉറപ്പുണ്ടാകും. ശൗചം എന്ന് പറഞ്ഞാൽ കുളിക്കുക മാത്രല്ല, മതമാത്സര്യങ്ങളില്ലാതെ പെരുമാറാൻ സാധിക്കണം, വിശുദ്ധി ഉണ്ടാവണം. അദ്രോഹം എന്ന് പറഞ്ഞ ആർക്കും ഉപദ്രവം ഇല്ലാത്ത രീതിയിൽ ജീവിക്കാൻ ശ്രമിക്കണം. അതിമാനിത എന്ന് പറഞ്ഞാലോ ദുരഭിമാനം, അല്ലെ? അത് സ്വയവും മറ്റുള്ളവരെയും എല്ലാം നശിപ്പിക്കേണ്ടതാണ് ഈ ദുരഭിമാനം. അങ്ങനെ ദുഷ്പ്രവണതയും ഒക്കെ ഇല്ലാതാക്കുക, മറ്റുള്ളവരെയും മാനിക്കാൻ ശ്രമിക്കുക, അതാണ്. അപ്പോ ഈ മുകളിൽ പറഞ്ഞ ക്വാളിഫിക്കേഷൻ ഗുണങ്ങളില് ഏതെങ്കിലും നമുക്ക് ഇല്ല എന്നുണ്ടെങ്കിൽ അതിനെ നേടിയെടുക്കാൻ നമ്മൾ ശ്രമിക്കണം, അല്ലെ? ഇതല്ലാത്തത് എന്തെങ്കിലും നമ്മളിൽ ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കാനും ശ്രമിക്കണം. അപ്പോഴാണ് നമുക്ക് ഭഗവാനെ അറിയാൻ സാധിക്കുള്ളൂ. ഹരേ കൃഷ്ണ. അപ്പൊ 3 ശ്ലോകങ്ങളിലൂടെ ഭഗവാൻ ഒരു ദൈവിക സമ്പത്ത് ഉള്ളവർക്ക് ഉണ്ടാവേണ്ട ഗുണങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി 4ാമത്തെ ശ്ലോകത്തില് ഇതിന്റെ വിപരീതമായിട്ടുള്ള ആസുരി ഗുണം പറയാണ്. ദംഭോദർപ്പോഭിമാനശ്ച ക്രോധ പാരുഷ്യമേവ ച അജ്ഞാനം ചാഭിജാതസ്യ പാർത്ഥ സമ്പദമാസുരീം. ഹേ പാർത്ഥ, ഗർവം, അഹങ്കാരം, അഭിമാനം ദുരഭിമാനമാണ് കേട്ടോ. ക്രോധം, പാരുഷ്യം, ജ്ഞാനം എന്നിവ അസുര ഗുണങ്ങളാണ്. എന്തൊക്കെയാണ് അസുര ഗുണങ്ങൾ പറഞ്ഞത് ഭഗവാൻ? ഗർവം, അഹങ്കാരം, അഭിമാനം, പാരുഷ്യം, അജ്ഞാനം എന്നുള്ളത്. ഹരേ കൃഷ്ണ. അപ്പോ ദംഭം എന്ന് പറഞ്ഞാല് ദംഭോ ദർപ്പോ അഭിമാനശ്ച എന്നാ പറഞ്ഞേക്കണേ. ദംഭം എന്ന് പറഞ്ഞാല്
നല്ല കാര്യങ്ങള് ചെയ്യാണ് ഞാൻ എന്നുള്ള അഹംഭാവം ഉണ്ടാവണം. ദർപ്പം എന്ന് പറഞ്ഞ ഞാൻ വലിയ കുലത്തിലാണ് ജനിച്ചിട്ടുള്ളത്, പദവി അങ്ങനെയൊന്നും പാടില്ല. അതിമാനിത എന്ന് പറഞ്ഞ ഹരേ കൃഷ്ണ മാതാജി, ആ സ്ക്രീന് ഫുള്ളായിട്ട് കാണുന്നില്ല. സ്ക്രീൻ കാണുന്നില്ലേ? ഫുള്ളായിട്ട് കാണുന്നില്ല, അത് ഒരുപാട് സൂം ആയിരിക്കുന്നു. മതിയോ? ഇപ്പോഴോ? ഇപ്പോൾ കാണുന്നു. ഓക്കെ. ഹരേ കൃഷ്ണ. അപ്പോ ക്രോധം നമുക്കറിയാം അല്ലെ, ദേഷ്യാണ്. പാരുഷ്യം നമുക്കറിയാം, എന്താ മാർദ്ദവത്തിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് അല്ലെ, കഠിനമായിട്ട് പെരുമാറുക, കഠോര ശബ്ദത്തിൽ സംസാരിക്കുക, അതൊക്കെ. അജ്ഞാനം നമുക്കറിയാം, ശാസ്ത്രമോ ആചാര്യനെ ഒന്നും അനുസരിക്കാതെ തോന്നിയ പോലെ പ്രവർത്തിക്കലാണ് അജ്ഞാനം. അഭിജാത, ഞാൻ വലിയവനാണ് എന്ന്. ഹരേ കൃഷ്ണ. എല്ലാരും മ്യൂട്ട് ചെയ്യണേ. ഹരേ കൃഷ്ണ. 5-ാമത്തെ ശ്ലോകം. ദേവി സമ്പദ്വിമോക്ഷായ നിബന്ധായ സുരീമത മാ ശുച സമ്പദം ദേവീമഭിജാതോസി പാണ്ഡവ. അഭൗതിക ഗുണങ്ങൾ മുക്തി സാധനം, ആസുര ഗുണങ്ങൾ ബന്ധന കാരണങ്ങളുമാണ്. ദൈവിക ഗുണങ്ങള്, ആ ദൈവിക ഗുണങ്ങള് മുക്തിക്ക് സാധിക്കുന്നതാണ്. ആസുര ഗുണങ്ങളോ ബന്ധന കാരണമാണ്, നമ്മളെ ഇവിടെ തന്നെ ബന്ധിപ്പിച്ചിടും. അത് പാണ്ഡുനന്ദന, ദൈവിക ഗുണങ്ങളോടെ പിറന്നവനായതുകൊണ്ട് നീ ദുഃഖിക്കേണ്ട. അർജുനനോട് ഭഗവാൻ പറയാണ്, നീ യുദ്ധം ചെയ്യുന്നുണ്ട് എങ്കിലും നീ ആസുരി സ്വഭാവി ഒന്നുമല്ല. ഒരു ക്ഷത്രിയൻ ശത്രുവിന് നേരെ പൊരുതുക എന്നുള്ളത് ദിവ്യകൃത്യം തന്നെയാണ്. അതുകൊണ്ട് നീ ദുഃഖിക്കൊന്നും വേണ്ട, നീ ദിവ്യ പ്രകൃതിയിൽ ജനിച്ച ആള് തന്നെ എന്ന് പറയാണ്. ജീവിതത്തിന്റെ വ്യത്യസ്ത ആശ്രമധർമ്മങ്ങളെ അനുസരിക്കലാണ് നമ്മുടെ ധർമ്മം ഓരോരുത്തരുടെ. നമ്മൾ ഇവിടെ പറയണത് ദൈവീ സമ്പത്ത് മോക്ഷപ്രദാണ്, ആസുരി സമ്പത്ത് ബന്ധന കാരണമാണ് എന്നാണ്. ഹരേ കൃഷ്ണ. 6-ാമത്തെ ശ്ലോകം. ദൗ ഭൂതസർഗൗ ലോകേസ്മിൻ ദൈവ ആസുര ഏവ ച ദൈവോ വിസ്തരശ പ്രോക്ത അസുരം പാർത്ഥ മേ ശൃണു. ഹേ പാർത്ഥ, ഈ എല്ലാ സൃഷ്ടികളും ആസുരം ദൈവികം എന്നീ 2 വിഭാഗങ്ങളിൽ ഒന്നിൽപ്പെടും. ഞാൻ ദൈവിക ഗുണങ്ങളെ പറ്റി വിവരിച്ചു പറഞ്ഞുവല്ലോ, ഇനി ആസുരങ്ങളായവയെ വിവരിക്കാം. അപ്പൊ നമ്മൾ ഈ ലോകത്തിലുള്ള ഏത് സൃഷ്ടി എടുത്തു നോക്കുമ്പോഴും നമുക്കറിയാൻ പറ്റും, ഒന്നുകിൽ അത് ആസുര സ്വഭാവത്തിലുള്ളതോ അതല്ലെങ്കിൽ ദൈവിക സ്വഭാവത്തിൽ വരുന്നതായിരിക്കും, ഏതെങ്കിലും ഒരു വിഭാഗത്തിൽ പെടുന്നതായിരിക്കും. ദൈവിക ഗുണങ്ങളെ പറ്റി ആദ്യം 3 ശ്ലോകങ്ങളിൽ ഭഗവാൻ വിസ്തരിച്ചു പറഞ്ഞു. ഇനി ആസുരങ്ങളായവയെ വിവരിക്കാം. എന്തിനാ അതൊക്കെ വിവരിക്കുന്നത്? നമുക്ക് അതൊക്കെ ആസുരി ഭാവങ്ങളൊക്കെ ഒഴിവാക്കണം അല്ലെ, എന്നിട്ട് ദൈവിക ഗുണങ്ങളൊക്കെ നമ്മൾ ഉൾക്കൊള്ളണം. അതിനു വേണ്ടിയാണ് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നത്. ഭൗതികതയിലെ ബദ്ധരായിട്ടുള്ള ജീവങ്ങള് ആണ് നമ്മളൊക്കെയും. ദൈവിക പ്രകൃതിക്കാര് നിയന്ത്രിത ജീവിതം ആയിരിക്കും നയിക്കുക. അവര് പ്രാമാണികരുടെയും വേദഗ്രന്ഥങ്ങളുടെയും ഒക്കെ നിബന്ധനകളെ അനുസരിക്കും. ജീവിത നിയമങ്ങളെ മറികടന്നിട്ട് തന്നിഷ്ടപ്രകാരം ജീവിക്കുന്നവരാണ് ആസുരികള്. 7-ാമത്തെ ശ്ലോകം. പ്രവൃത്തിം ച നിവൃത്തിം ച ജനാന വിദുരാസുര ന ശൗചം നാഭിചാചാരോ ന സത്യം തേഷു വിദ്യത്തെ. ചെയ്യേണ്ടതെന്തെന്നോ ചെയ്യരുതാത്തതെന്തെന്നോ ആസുര സ്വഭാവികൾക്ക് അറിഞ്ഞുകൂടാ. വിശുദ്ധിയോ നല്ല പെരുമാറ്റമോ സത്യസന്ധതയോ അവർക്കില്ല. ആസുരികള് എന്താ ചെയ്യാ? അവർക്ക് ഏതാണ് ശരിയായിട്ട് ചെയ്യേണ്ടത്, ഏതൊക്കെ ചെയ്യാൻ പാടില്ല, ഇതിനെക്കുറിച്ചൊന്നും ഒരു അറിവില്ല. വിശുദ്ധി ഉണ്ടാവില്ല, നല്ല പെരുമാറ്റം അവരിൽ നിന്നുണ്ടാവില്ല, സത്യസന്ധത ഒട്ടും ഉണ്ടാവില്ല. മദ്യപാനം, ചൂതുകളി, അങ്ങനെയുള്ള മോശമായിട്ടുള്ള പ്രവർത്തനങ്ങളില് മുഴുകിക്കൊണ്ടിരിക്കാനാണ്. ഭൗതിക തൃഷ്ണയാണ് കൂടുതല്. ഈ ഭൗതികതയിൽ നിന്ന് കൂടുതൽ സുഖം കിട്ടും എന്ന് കരുതി അതിന്റെ പിന്നാലെ പായും അവര്. നമ്മുടെ പുരാണങ്ങളിലും ഒക്കെ നോക്കിയാൽ ഇങ്ങനെയുള്ള ആസുരികളും ദൈവികതയുള്ളവരെയും ഒക്കെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. ഇപ്പൊ ദുര്യോധനൻ നോക്കൂ, ദുര്യോധനൻ ചെറിയച്ഛനായിട്ടുള്ള വിതുരരെ അപമാനിക്കുന്നുണ്ട് അല്ലെ, ഹസ്തിനപുരത്തിൽ നിന്ന് തന്നെ അദ്ദേഹം പോകുന്നുണ്ട്.
യുധിഷ്ഠിരനാണെങ്കിലോ വിതുരരെ ബഹുമാനിച്ച് കാൽക്കൽ വീണ് പ്രണമിക്കുന്നുണ്ട് അല്ലെ. ഇപ്പൊ ദുര്യോധനൻ ദ്രൗപദിയെ അപമാനിക്കുന്നുണ്ട്. എന്നാലോ അർജുനൻ സ്ത്രീകളോടൊക്കെ വളരെ ബഹുമാനവും ആദരവുമാണ്. ഒരിക്കൽ അർജുനൻ ദേവലോകത്ത് പോവുകയുണ്ടായി. അവിടെ ചെന്നപ്പോ അർജുനന്റെ ആ സൗന്ദര്യം കണ്ടിട്ട് ഉർവശി പറഞ്ഞു, അങ്ങയോടൊപ്പം ഒപ്പം ഭോഗസുഖം അനുഭവിക്കണം എന്ന് പറയാണ്. അത് പറഞ്ഞപ്പോൾ അർജുനൻ എന്താ പറഞ്ഞത്, അങ്ങ് എനിക്ക് കുന്തി മാതാവിനെ പോലെയാണ് എന്ന്. മാത്രല്ല പ്രപിതാമഹൻ പുരൂരവസ് അങ്ങയെ വിവാഹം ചെയ്തിരുന്നു. അങ്ങനെ പുരുവംശമായിട്ടുള്ളത്. അതുകൊണ്ട് അങ്ങ് എന്റെ മുത്തശ്ശിയാണ് എന്ന് പറഞ്ഞു. അത് കേട്ട് ഉർവശി ശാപം കൊടുത്തു. നീ ഒരു നപുംസകമായി തീരട്ടെ എന്ന് ശപിച്ചു. അപ്പോഴോ അതും അർജുനനൊരു അനുഗ്രഹമായി അല്ലെ. അവിടെ വനവാസത്തിന് 12 വർഷത്തെ വനവാസത്തിന് 1 വർഷത്തെ അജ്ഞാതവാസത്തില് വിരാട രാജ്യത്ത് അവിടെ രാജാവിന്റെ മകള് ഉത്തരയെ ഡാൻസ് ടീച്ചറായിട്ട് അവിടെ പഠിപ്പിച്ചു അല്ലെ. ബൃഹന്തള എന്ന പേരെടുത്തു. അങ്ങനെ ഒടുവില് അത് 1 വർഷം തീർന്നപ്പോ അത് അർജുനനാണ് എന്ന് രാജാവ് അറിഞ്ഞപ്പോഴ് ഉത്തരയെ വിവാഹം കഴിക്കാൻ ആവശ്യപ്പെട്ടു അല്ലെ. അർജുനനോട് ആവശ്യപ്പെട്ടപ്പോ അർജുനൻ എന്താ പറഞ്ഞത്, ശിഷ്യ എനിക്ക് മകൾക്ക് തുല്യമാണ്, എന്റെ മകൾക്ക് തുല്യമാണ്, എനിക്ക് വിവാഹം കഴിക്കാൻ സാധിക്കില്ല എന്ന്. എന്റെ മകൻ അഭിമന്യു ഉത്തരയെ വിവാഹം കഴിക്കും എന്ന് പറഞ്ഞു. അപ്പോ സ്ത്രീകളോട് ആദരവാണ് അല്ലെ. മുതിർന്നവരെയൊക്കെ ബഹുമാനിക്കുക, ആദരിക്കുക, അതൊക്കെയാണ് ദൈവിക സ്വഭാവങ്ങള്. 8ാമത്തെ ശ്ലോകം. അസത്യം അപ്രതിഷ്ഠം തേ ജഗദാഹുരനീശ്വരം അപരസ്പര സംഭൂതം കിമന്യത് കാമഹൈതുകം. ഈ പ്രപഞ്ചം അസത്യവും അടിസ്ഥാനരഹിതവുമാണെന്നും അതിന് നിയന്താവായി ഒരു ഈശ്വരൻ ഇല്ലെന്നും അവർ പറയുന്നു. ആരാ പറയണേ? ആസുരികളാ അല്ലെ. ലൈംഗിക അഭിലാഷം മാത്രമാണ് ഇതിന്റെ കാരണമെന്നും കാമമല്ലാതെ മറ്റൊന്നും കാരണമായിട്ടില്ലെന്നുമാണ് അവർ പറയുന്നത്. അസുരികൾ പറയണത്. അവര് ഈ പ്രപഞ്ചം ഉണ്ടല്ലോ, ഈ ലോകം ഒരു കാൽപ്പനികമായതാണ് എന്നാണ് ആസുരികൾ പറയണത്. ഇതിനൊരു ഫൗണ്ടേഷൻ ഇല്ല, സെക്സ് ഡിസയർ മാത്രാണ് എന്നാണ് അവരുടെ ധാരണ. അപ്പോ എല്ലാം അടിസ്ഥാനരഹിതമാണ്. വെറും ലൈംഗിക അഭിലാഷം മാത്രാണ് ഇതിന്റെ ഉൽപ്പത്തിക്ക് കാരണം. കാമമല്ലാതെ മറ്റൊന്നും കാരണമല്ല എന്നാണ് അവര് ധരിച്ചു വെച്ചിട്ടുള്ളത്. അപ്പോ അങ്ങനെ ആസുരികള് യഥാർത്ഥമായിട്ടുള്ളതല്ല അവര് മനസ്സിലാക്കി വെക്കുന്നത്, അജ്ഞതയാണ് അവർക്ക്. ഇപ്പോ രാമായണത്തിൽ നമ്മൾ കണ്ടു, കുംഭകർണൻ പോലും രാവണനോട് പറയുന്നുണ്ട് സീതാദേവിയെ തിരിച്ചയക്കൂ എന്ന് മണ്ഡോദരി പറയുന്നുണ്ട്. പക്ഷെ രാവണൻ കേൾക്കുന്നില്ല അല്ലെ. രാജ്യവും വംശവും സ്വയവും നശിച്ചു. അതാ റിസൾട്ട് ഉണ്ടായത്. അപ്പൊ ആസുര സ്വാഭാവികള് ഈ പ്രപഞ്ചത്തിനെ തന്നെ ഒരു മായ കാഴ്ചയായിട്ടാ കാണുക. കാരണമോ കാര്യമോ നിയന്താവോ ഉദ്ദേശമോ ഒന്നും അതിനില്ല. എല്ലാം അവർക്ക് മിഥ്യയാണ്. അവർക്ക് ജീവനും ശരീരവും ഒക്കെ ഒന്നാണ്. ജ്ഞാനം സമ്പാദിക്കുന്നതിന് പകരം അവരിങ്ങനെ സ്വപ്ന ലോകത്തിൽ കുടുങ്ങിക്കിടക്കാണ് ചെയ്യുക ആസുരി സ്വഭാവികള്. 9ാമത്തെ ശ്ലോകം. ഏതാം ദൃഷ്ടിമവഷ്ടഭ്യ നഷ്ടാത്മാന അല്പബുദ്ധയ പ്രഭവന്ത്യുഗ്രകർമാണ അക്ഷയായ ജഗദോഹിത. ഈ നിഗമനങ്ങളെ പിന്തുടർന്ന് സ്വയം നഷ്ടപ്പെട്ടവരും അസുരന്മാരുമായ ഈ അല്പബുദ്ധികൾ ലോകനാശകരങ്ങളായ കൊടും ക്രിയകളിൽ ഏർപ്പെടുന്നു. ഈ ആതങ്കവാദം അല്ലെ, ടെററൊക്കെ നടത്തണത് ആരാ? ഈ ഇതുപോലെയുള്ള ആസുരി സ്വഭാവികളാണ് അങ്ങനെ ചെയ്യണത് അല്ലെ. ലോകനാശത്തിലേക്ക് നയിക്കുന്ന ദുഷ്കർമ്മങ്ങളൊക്കെ ചെയ്യും അവര്. ബുദ്ധിയില്ല വേണ്ടത്ര, ഈശ്വരനെ അറിയണില്ല. ഭൗതികത അത് എത്ര ആസ്വദിച്ചാലും അവർക്ക് മതി വരുന്നില്ല. അതിനായിട്ട് സുഖം അനുഭവിക്കാനായിട്ട് കുറെ ഉപാധികൾ കണ്ടെത്തും. ഫലം എന്താണ്? ജനങ്ങൾ അധികം അക്രമാസക്തരാവേണ്ടി വരും അല്ലെ. നിഷ്ഠൂര കർമ്മങ്ങൾ ചെയ്യും, സ്വയം അബ്യൂസേഴ്സ് ആയിട്ട് മാറും. അങ്ങനെയാണ് അതിന്റെ ഫലം ഉണ്ടാവുക. 10. മമാശ്രിത്യ ദുഷ്പൂരം ദംഭദാനമദാന്യത
മോഹാത് ഗൃഹീത്വാ സദ്ഗ്രാഹാൻ പ്രവർത്തന്തേ ശുചിവ്രത. അടക്കാനാവാത്ത കാമം പൂണ്ടും ദമ്പം, ദുരഭിമാനം എന്നിവയിൽ മുഴുകി വ്യാമോഹിതരുമായ ആസുര സ്വഭാവികൾ ക്ഷണികമായതിൽ ആകൃഷ്ടരായി എന്നും വൃത്തിഹീനമായ കർമ്മങ്ങൾ ചെയ്തു വരുന്നു. അവര് ഒരിക്കലും തൃപ്തി വരാത്ത സുഖഭോഗ ആസക്തിയാണ് അവർക്ക് ഉണ്ടാവുക. മായാമോഹിതരായിട്ട് ഇങ്ങനെ ഓരോരോ കർമ്മം ചെയ്തുകൊണ്ടിരിക്കും. തെറ്റായ വഴിയാണ് എന്നൊന്നും അറിയില്ല. മലിനമായ ശീലങ്ങളായിരിക്കും. മിഥ്യാഹങ്കാര പ്രേരിതമായിട്ട് വേദസമ്മതമല്ലാത്ത ഓരോ സിദ്ധാന്തങ്ങളൊക്കെ ആവിഷ്കരിക്കും. അങ്ങനെ നമുക്കും സ്വയം പ്രയോജനമില്ല, മറ്റുള്ളവർക്കും പ്രയോജനം ഇല്ലാത്ത രീതിയിലായിരിക്കും. ഇപ്പൊ ഇവിടെ കാണിച്ചിരിക്കുന്നത് ദക്ഷ പ്രജാപതിയാണ്. നമ്മൾ കേട്ടിട്ടുണ്ടാവും അല്ലേ, ദക്ഷ പ്രജാപതി. എന്താ അല്ലേ, അഹങ്കാരത്തോടെ ദമ്പോടുകൂടിയായിരിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ കഥ നമുക്കൊന്ന് നോക്കാം. അപ്പോ ഈ ദക്ഷ പ്രജാപതിയുടെ മകളാണ് സതീദേവി. അപ്പോ സതീദേവി പറഞ്ഞു പരമശിവനെ വിവാഹം കഴിക്കണമെന്ന് ആവശ്യപ്പെട്ടു. അപ്പോ ദക്ഷൻ ഇഷ്ടല്ല പരമശിവനെ, എന്നാലും മകളുടെ നിർബന്ധത്തിന് വഴങ്ങി വിവാഹം ചെയ്തു കൊടുക്കാണ്. അങ്ങനെ ഏത് സന്ദർഭം കിട്ടുമ്പോഴും പരമശിവനെ അധിക്ഷേപിക്കാൻ, അവഹേളിക്കാൻ ശ്രമിക്കും ദക്ഷൻ. അങ്ങനെ ഒരു നാള് ശിവൻ മറ്റേ ദേവന്മാരും ഒക്കെ ഉള്ളപ്പോൾ ശിവൻ ഇങ്ങനെ ധ്യാനിച്ചിരിക്കുമ്പോൾ വേളയില് അവിടേക്ക് ദക്ഷൻ കയറി വന്നപ്പോഴേ എല്ലാവരും എഴുന്നേറ്റ് അദ്ദേഹത്തെ പ്രണമിച്ചു. എന്നാൽ ബ്രഹ്മാവും ശിവനും മാത്രം എഴുന്നേറ്റില്ല. ബ്രഹ്മാവ് എഴുന്നേൽക്കേണ്ട കാര്യമില്ല, കാരണം ദക്ഷ പ്രജാപതിയുടെ പിതാവാണ് ബ്രഹ്മാവ്. പക്ഷെ ശിവൻ എഴുന്നേറ്റില്ല എന്ന് കണ്ട് ക്രോധിതനായി. അങ്ങനെ ശിവനെ അവിടുന്ന് പറഞ്ഞു വിടും. അങ്ങനെ പിന്നീട് ഒരു വലിയ മഹായജ്ഞം നടത്താണ് ദക്ഷൻ. അപ്പൊ എല്ലാവരെയും വിളിച്ചിട്ടുണ്ട്, പരമശിവനെ മാത്രം വിളിച്ചിട്ടില്ല. അപ്പൊ എല്ലാവരും പോകണത് കണ്ടപ്പോ സതീദേവിക്ക് ഒരാഗ്രഹം, അച്ഛന്റെ അവിടെ യാഗം നടക്കണേല് എനിക്കും പോകണം എന്ന് പറയാ. ക്ഷണിക്കാത്തടത്ത് പോകരുത് എന്ന് പരമശിവൻ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, അല്ല, എന്റെ പിതാവിന്റെ ഗൃഹത്തിലേക്ക് പോവാൻ എനിക്ക് ക്ഷണിക്കേണ്ട ആവശ്യമില്ലല്ലോ എന്നെ. എന്നിട്ട് അങ്ങനെ സതീദേവി പോകും. കുറെ ഭൂതഗണങ്ങളെ കൂട്ടി പറഞ്ഞയക്കും. അങ്ങനെ അവിടെ എത്തിയപ്പോ സഹോദരങ്ങളും മാതാവും ഒക്കെ നല്ല സന്തോഷത്തോടെ സംസാരിക്കാനൊക്കെ വരുമ്പോ ഈ ദക്ഷ പിതാവ് അവരെയൊക്കെ വിലക്കും. അങ്ങനെ ഒറ്റപ്പെടുത്തും സതീദേവിയെ. അപ്പോ അവിടെ ഇന്ന് ഇരുന്നു എല്ലാം ക്ഷമിച്ച്. അത് കഴിഞ്ഞ് യജ്ഞശിഷ്ടം എല്ലാവർക്കും നീക്കി വെക്കുക. പക്ഷെ ശിവന് മാത്രം നീക്കി വെച്ചില്ല യജ്ഞശിഷ്ടം. അങ്ങനെ പരമശിവനെ അപമാനിക്കുന്നത് കണ്ടിട്ട് ഈ സതീദേവി പറഞ്ഞു, ഞാൻ ദാക്ഷായണി, ദക്ഷപുത്രിയായിട്ടുള്ള ദാക്ഷായണിയായിട്ട് എന്റെ ഈ ശരീരം ഇനി ഞാൻ നിലനിർത്തില്ല എന്ന് പറഞ്ഞിട്ട് എനിക്ക് അങ്ങനെ ജീവിക്കേണ്ടെന്ന് പറഞ്ഞ് അഗ്നിയിൽ പ്രവേശം ചെയ്യും. അതറിഞ്ഞ് പരമശിവൻ ക്രുദ്ധനായിട്ട് വരും. അങ്ങനെ പരമശിവൻ ക്രുദ്ധനായിട്ട് വന്നിട്ട് ഈ ദക്ഷന്റെ ശിരസ്സറുക്കുന്നതാണ് കഥ. അപ്പോ ശിരസ്സറുക്കുമ്പോ അപ്പൊ ദക്ഷന് പിന്നെ എല്ലാ തെറ്റ് പറ്റിയത് മനസ്സിലാവും. അങ്ങനെ ആടിന്റെ തല വെച്ചിട്ട് ജീവൻ കൊടുക്കും എന്നാണ്. ഇത് സിംബോളിക്കലിയാണ് പറയണത്. ആടിന്റെ തല വെച്ചു എന്ന് പറഞ്ഞാൽ അഹങ്കാരമൊക്കെ മാറി എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതാണ് ഹരികൃഷ്ണ. 11ഉം 12ഉം ശ്ലോകങ്ങളുടെ അർത്ഥമാണ് ഇവിടെ പറയുന്നത്. ഇന്ദ്രിയ സന്ദർപ്പണമാണ് മാനുഷിക സംസ്കാരത്തിന്റെ പ്രധാന ആവശ്യം എന്നവർ കരുതുന്നു. ആരാണ്? ആസുരികൾ എന്താ കരുതണത്? ഇന്ദ്രിയ തൃപ്തി, ആ സുഖത്തിനായിട്ട് നെട്ടോട്ടമോടുക. അതാണ് ഈ മാനുഷിക സംസ്കാരത്തിന്റെ പ്രധാന ഒരു ആവശ്യം എന്ന് അവർ ധരിച്ചു വെച്ചിട്ടുള്ളത്. അക്കാരണത്താൽ ജീവിത അവസാനം വരെയും അളവറ്റ വ്യാകുലതയോടെ കഴിഞ്ഞുകൂടേണ്ടതായും വരുന്നു. ഈ ഭൗതികതയില് എത്രത്തോളം നമ്മൾ അറ്റാച്ച്ഡ് ആവുമോ അത്രത്തോളം നമുക്ക് ദുഃഖവും നിരാശയുമാണ് ഉണ്ടാവുക. അതവർക്ക് അറിയാൻ വയ്യ. അനേകായിരം ആഗ്രഹങ്ങളുടെ വലക്കെട്ടിലകപ്പെട്ട കാമക്രോധങ്ങൾക്ക് അധീനരായി സുഖഭോഗങ്ങൾക്കായി അന്യായമായിട്ടെങ്കിലും അവർ ധനം സമ്പാദിക്കുന്നു. അപ്പൊ അവര് ഈ വ്യാമോഹത്തിന്റെ വലയിൽ അകപ്പെട്ടിങ്ങനെ കാമക്രോധങ്ങൾക്ക് അധീനരായിട്ട്
ഇനിയും സുഖം വേണം, ഇനിയും സുഖം വേണം എന്ന് പറഞ്ഞിട്ട് എങ്ങനെയും ഏത് പ്രവൃത്തി ചെയ്തിട്ടും അധാർമികമായിട്ടും ധനം സമ്പാദിക്കാൻ ശ്രമിക്കുകയാണ് ചെയ്യുക. അപ്പൊ ഇവിടെ കാണിച്ചിരിക്കുന്നത് ഒരു കഥയാണ്, നമ്മൾ മുമ്പ് കേട്ടിട്ടുണ്ടാവും. ഇപ്പോ ദേവകി ദേവിയെ വസുദേവര് വിവാഹം ചെയ്ത് അങ്ങനെ പോവുകയാണ്. ഭർതൃഗൃഹത്തിലേക്ക് പോകുമ്പോഴ് കംസനാണ് കൂട്ടിക്കൊണ്ടു പോകുന്നത്. അപ്പോഴ് ഒരു അശരീരി കേൾക്കാണ്, ദേവകിയുടെ 8ാമത്തെ പുത്രൻ കംസനെ വധിക്കും എന്ന്. അപ്പോ ഈ അനിയത്തിയുടെ മുടി പിടിച്ചിട്ട് വധിക്കാൻ ശ്രമിക്കുമ്പോ വസുദേവര് തടയണത്. അതാണ് ഇവിടുത്തെ സന്ദർഭം. 13, 14, 15 ശ്ലോകങ്ങളുടെ അർത്ഥാണ് ഇവിടെ പറയുന്നത്. അസുര സ്വഭാവി ഇങ്ങനെ വിചാരിക്കും, ഇന്ന് എനിക്ക് ഇത്രയേറെ ധനമുണ്ട്, എന്റെ പദ്ധതികൾ അനുസരിച്ച് ഞാൻ ഇനിയും ധനം ആർജിക്കും. ഇത്ര ധനം എനിക്ക് ഇപ്പോഴുണ്ട്, അത് ഭാവിയിൽ കൂടി കൂടി വരികയും ചെയ്യും. അയാൾ എന്റെ ശത്രുവാണ്, ഞാൻ അയാളെ കൊല്ലും. ഇനിയുള്ള ശത്രുക്കളെയും ഞാൻ കൊല്ലും. ഞാൻ എല്ലാറ്റിനും ഉടമയാണ്, ഞാൻ സുഖിയാണ്, ഞാൻ എല്ലാം തികഞ്ഞവനും ബലവാനും സന്തുഷ്ടനും സമ്പന്നനുമാണ്. കുലീനരായ ബന്ധുക്കളുണ്ട് എനിക്ക്, എന്നോളം ശക്തിമാനും സന്തോഷവാനുമായ ആരുണ്ട്. ഞാൻ യാഗങ്ങൾ അനുഷ്ഠിക്കും, ദാനം ചെയ്യും, സന്തോഷിക്കും എന്നെല്ലാം ഓർത്ത് അവർ അജ്ഞാനത്താൽ മോഹിതരാകുന്നു. ഇങ്ങനെ മോഹജാലത്തിൽ പെട്ടിട്ട് അല്ലെ, എന്താ പറയുക, ഇന്ന് എനിക്ക് എത്രയോ ധനമുണ്ട്, ഇനി ഞാൻ എന്താ സമ്പാദിക്കണു. അതുപോലെ എന്റെ ശത്രുക്കളെയൊക്കെ എനിക്ക് നിസ്സാരമായി വധിക്കാൻ സാധിക്കുന്നുണ്ട്. ഞാൻ എല്ലാം തികഞ്ഞ ബലവാനാണ്, സന്തുഷ്ടനാണ്, സമ്പന്നനാണ്, അനേകം ബന്ധുക്കളുണ്ട് എന്നൊക്കെ ഓർത്ത് അജ്ഞാനം കൊണ്ട് ഇങ്ങനെ മോഹിതരായി കഴിഞ്ഞുകൂടും ആസുരികള്. ഇവിടുത്തെ പിക്ചർ നമുക്കറിയാം, പാഞ്ചാലിയുടെ വസ്ത്രാക്ഷേപമാണ് ഇവിടെ സഭയില്. 16 അനേക ചിത്ത വിഭ്രാന്ത മോഹജാല സമാവൃത കാമഭോഗേഷു പതന്തി നരകേഷു ചൗ. ഇങ്ങനെ പലവിധം ആകാംക്ഷകളിൽപ്പെട്ട് വലഞ്ഞും വ്യാമോഹത്തിന്റെ വലയിൽ ഇന്ദ്രിയ സുഖങ്ങളിൽ അത്യാസക്തരായി അവർ നരകത്തിൽ വീഴുന്നു. ഇവിടെ കുട്ടികളെ പടക്കം പൊട്ടിക്കണൊക്കെ കുറച്ച് ന്യൂസൻസ് ഉണ്ട് കേട്ടോ, കുറച്ച് ഡിസ്റ്റർബൻസ് ഉണ്ട്, അതുകൊണ്ടാ. ഹരേ കൃഷ്ണ. അപ്പോ എന്താ പറയണേ, പലതരം ആകാംക്ഷയിൽപ്പെട്ട് വലഞ്ഞു വ്യാമോഹത്തിന്റെ വലയിൽ കുടുങ്ങിയിട്ടും ഇവര് ഇന്ദ്രിയ സുഖങ്ങളിൽ അത്യാസക്തരായിട്ട് അവര് നരകത്തിലാ വീഴണേ. അവരുടെ ഗതി എന്താ, നരകത്തിൽ പോവാണ് ചെയ്യുക അവര്. അപ്പോ ഇവിടെ കൊടുത്തിരിക്കണ സന്ദർഭം ഏതാണ്, ശിശുപാലൻ ആണ് ഇത്. ശിശുപാല വധമാണ് ഇവിടെ കൊടുത്തിരിക്കുന്ന സന്ദർഭം. ഇപ്പോ രാജസൂയ, അതായത് യുദ്ധം കഴിഞ്ഞു, യുധിഷ്ഠിരനെ രാജാവാക്കി, അതിനുശേഷം രാജസൂയം നടത്തുകയാണ്. അപ്പോഴവിടെ അഗ്രപൂജയ്ക്ക് ആരെ ഇരുത്തണം എന്ന് പറഞ്ഞു. ശ്രീകൃഷ്ണനെ അല്ലാതെ വേറെ ആരെയും ശ്രേഷ്ഠനായിട്ട് ഇല്ല. അങ്ങനെ അഗ്രപൂജയ്ക്ക് ഭഗവാനെ ഇരുത്തിയിരിക്കുകയാണ്. അപ്പോഴ് ഈ ശിശുപാലൻ ഭഗവാന്റെ തന്നെ ബന്ധുവാണ്. ഈ ശിശുപാലന്റെ ജന്മം എന്ന് പറഞ്ഞാല്, ശിശുപാലൻ കാലുകളൊക്കെ കൂടുതലുള്ള ഒരു ബാലനായിരുന്നു. അപ്പോഴ് ഇങ്ങനെ ഒരു അശരീരി ഉണ്ടാവുകയാണ്. ഈ കുട്ടി ആരെടുക്കുമ്പോഴാണ് ഈ എക്സ്ട്രാ ഉള്ള കാലുകളൊക്കെ പോയി നോർമൽ ആവണത്, ആ ആളുടെ കൈ കൊണ്ടായിരിക്കും ഈ ശിശുപാലന്റെ ഈ കുഞ്ഞിന്റെ മരണം എന്ന് ഒരു അശരീരി. അപ്പോഴമ്മയ്ക്ക് വിഷമായി. ആര് വരുമ്പോഴും കുട്ടിയെ എടുക്കാൻ കൊടുക്കും. എടുക്കുമ്പോ അങ്ങനെ കൃഷ്ണൻ വന്നപ്പോഴും കൊടുത്തു. അപ്പൊ കൃഷ്ണൻ എടുത്തപ്പോ ഈ കുട്ടി നോർമലായി. അപ്പൊ അമ്മയ്ക്ക് മനസ്സിലായി, കൃഷ്ണന്റെ കൈ കൊണ്ടാണ് എന്റെ മകന്റെ മരണം ഉണ്ടാവാൻ പോണേന്ന്. അങ്ങനെ പറയും കൃഷ്ണനോട്, കൃഷ്ണ, എന്റെ മോനെ നീ ഉപദ്രവിക്കരുത്, വധിക്കരുത് എന്ന് പറയും. ഇല്ല അമ്മേ, ഞാന് അവന്റെ 100 തെറ്റുകൾ വേണമെങ്കിലും ഞാൻ പൊറുത്തോളാം എന്ന് പറയും. പക്ഷെ എപ്പോഴും ശിശുപാലൻ ശ്രീകൃഷ്ണനെ കാണുന്ന വേളയിലൊക്കെ അവഹേളിക്കാനേ ശ്രമിക്കും. എപ്പോഴും യാദവ, കാലി ചെറുക്ക
എന്നൊക്കെ പറഞ്ഞ് അവഹേളിക്കുന്ന തരത്തിലുള്ള സംസാരവും പെരുമാറ്റമാണ് എപ്പോഴും. അതുപോലെ ഈ രാജസൂയ സഭയിൽ വെച്ചിട്ടും അങ്ങനെ പലതും പറയാണ്. പാണ്ഡവരൊക്കെ വാളൂരി കയ്യിൽ വെച്ചു ഇവനെ വെട്ട. കൃഷ്ണൻ പറഞ്ഞു വേണ്ട. അങ്ങനെ ശ്രീകൃഷ്ണൻ തന്നെ ചക്രം അയച്ച് ഇവന്റെ ശിരസ് ഛേദിക്കുകയാണ്. ആ ശിശുപാലനിൽ നിന്നൊരു തേജസ് ഇങ്ങനെ മുകളിലോട്ട് ഉയർന്നു. അത് പിന്നെ ശ്രീകൃഷ്ണനിൽ ചെന്ന് ചേർന്നു എന്നാണ് 17ാമത്തെ ശ്ലോകത്തിന്റെ അർത്ഥമാണ് ഇവിടെ. നിഷേധികളും സ്വയം സംതൃപ്തരുമായി സമ്പത്ത് ദുരഭിമാനം ഇവയാൽ വ്യാമോഹിതരായി അഹങ്കാരത്തോടെ അവർ ചിലപ്പോൾ വൈദിക വിധികൾ അനുസരിക്കാതെ തന്നെ പേരിന് ചില പുണ്യങ്ങൾ അനുഷ്ഠിക്കാറുണ്ട്. അപ്പൊ സ്വയം അവര് സംതൃപ്തരാ, ഞാൻ ധനികനാണ്, സമ്പന്നനാണ്, ശക്തനാണ് എന്നൊക്കെ. അപ്പൊ സമ്പത്ത് ദുരഭിമാനം ഇവയാലെ വ്യാമോഹിതരാവും അവര്, ആസുരികള്. എന്നിട്ട് അഹങ്കാരത്തോടെ ചിലപ്പോ യജ്ഞങ്ങളൊക്കെ പലതും അനുഷ്ഠിക്കും, പക്ഷെ വൈദിക വിധി പ്രകാരം ഒന്നും അല്ല ചെയ്യുന്നത്. അങ്ങനെ ഇവിടെ കൊടുത്തിരിക്കുന്നത് ഭസ്മാസുരനെയാണ്. ഭസ്മാസുരന്റെ കഥ നമുക്കറിയാതെ. കണ്ണിന് തപസ് ചെയ്തു ശിവനെ പ്രത്യക്ഷപ്പെടുത്താൻ. ശിവൻ വരാൻ തയ്യാറായില്ല. കാരണം മറ്റുള്ളവരെ ഉപദ്രവിക്കാനുള്ള വരാ ചോദിക്കുക അസുരന്മാര്, അല്ലെ? അങ്ങനെ പിന്നെ സ്വന്തം ശരീരത്തിൽ മാംസമൊക്കെ എടുത്ത് അഗ്നിയിൽ ഹോമിക്കാൻ തുടങ്ങി ഈ അസുരൻ. അങ്ങനെ ശിവൻ പ്രത്യക്ഷപ്പെട്ടു. അപ്പൊ ചോദിച്ചു, ഞാൻ ആരുടെ മേല് കൈവയ്ക്കുന്നോ അവരൊക്കെ ഭസ്മമാവണം എന്നാണ് വരം. ശരി പറഞ്ഞു. അങ്ങനെ അതിന്റെ ട്രയൽ നോക്കണ്ടേ, അത് ശരിയാണോ ഇത് എന്ന് അറിയാൻ ശിവനെ തന്നെ തൊടാനാ നോക്കണേ. അപ്പൊ പരമശിവൻ ഓടി. അപ്പോഴേക്ക് ഇതറിഞ്ഞിട്ട് വിഷ്ണു വന്നിട്ട് വേറൊരു സാധാരണക്കാരന്റെ വേഷത്തിൽ വന്ന് പറഞ്ഞു, എന്താണ് ഇങ്ങനെ ഓടണേന്ന്. അപ്പൊ ഇങ്ങനെയാണ്, വരം ഒന്ന് ടെസ്റ്റ് ചെയ്യാനാണ് എന്ന് പറഞ്ഞു. അപ്പൊ അതിനെന്താ വിഷമിക്കണേ, സ്വന്തം തലയിൽ കൈവച്ച് നോക്കിയാ പോരെ എന്ന് ചോദിക്കും. അപ്പൊ വിഡ്ഢികളല്ലേ, ബുദ്ധിയില്ല. അങ്ങനെ സ്വന്തം തലയിൽ കൈവച്ച് ഭസ്മമായ കഥ. 18ാമത്തെ ശ്ലോകത്തിന്റെ അർത്ഥമാണ് ഇവിടെ. അസുരന്മാർ മിഥ്യാഹങ്കാരം, ബലം, ഗർവം, കാമം, ക്രോധം ഇവയാൽ സംഭ്രാന്തരായി തങ്ങളുടെയും അന്യരുടെയും ശരീരങ്ങളിൽ കുടികൊള്ളുന്ന പരമദിവ്യോത്തമ പുരുഷനോട് ഈർഷ്യാലുക്കളായി തീർന്ന് ശരിയായ ധർമ്മത്തെ പഴിക്കുന്നു. അപ്പൊ ഇവർക്ക് ശരിയായിട്ടുള്ള ചിന്തകളോ പ്രവൃത്തികളോ ഇവരിൽ നിന്ന് ഉണ്ടാവില്ല. കാരണം വ്യാമോഹത്തിലാ ഇവരെ, അല്ലെ? മിഥ്യാഹങ്കാരം, ബലം, ഗർവം, കാമം, ക്രോധം ഇതൊക്കെ കൊണ്ട് സംഭ്രാന്തരായിട്ടുള്ളവരാണ്. എല്ലാവരുടെയും ഉള്ളിലുള്ള ആ പരമാത്മ ചൈതന്യം, ഭഗവാന്റെ ആ ചൈതന്യത്തിനെ അവര് മാനിക്കില്ല, ആരെയും മാനിക്കില്ല അവര്. അങ്ങനെ ധർമ്മത്തിനെയൊക്കെ പഴിച്ചുകൊണ്ടുള്ള ജീവിതമായിരിക്കും അവരുടേത്, ആസുരി സ്വഭാവികളുടേത്. അപ്പൊ ഇവിടുത്തെ സന്ദർഭം നോക്കൂ. ഇവിടെ എന്താണ്, പാലാഴി കടഞ്ഞ് അമൃത് ലഭിച്ചു. അമൃത് ലഭിച്ചപ്പോ അസുരന്മാരും ദേവന്മാരും തമ്മിൽ എപ്പോഴും യുദ്ധാണ്, അല്ലെ? നമ്മള് പുരാണങ്ങളിലൊക്കെ വായിക്കുമ്പോ. അപ്പോൾ ഈ അമൃത് കിട്ടിയപ്പോഴ് അസുരന്മാര് അത് കൈക്കലാക്കി. ദേവന്മാർക്ക് ഇവരോട് മത്സരിക്കാനുള്ള പ്രാപ്തി ഇല്ല. അങ്ങനെ ഇവര് വിഷണ്ണരായി മഹാവിഷ്ണുവിനെ ശരണം പ്രാപിച്ചു ദേവന്മാര്. അങ്ങനെ മഹാവിഷ്ണു മോഹിനി രൂപം എടുത്തു വന്നു. അങ്ങനെ മോഹിനിയുടെ സൗന്ദര്യത്തിൽ മയങ്ങിയ അസുരന്മാര്, അല്ലെ, മോഹിനിയെ കിട്ടാൻ വേണ്ടിയിട്ട് പറഞ്ഞു. മോഹിനി പറഞ്ഞു, അമൃത് എന്റെ കയ്യിൽ തരൂ, ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും പങ്കുവെച്ചു തരാം എന്ന് പറയാണ്. അങ്ങനെ ദേവന്മാരെ ഒരു വരിയിൽ ഇരുത്തി, അസുരന്മാരെ ഇരുത്തി, എല്ലാവരും കണ്ണടച്ചിരിക്കണം, ഞാൻ പറഞ്ഞാൽ മാത്രമേ കണ്ണു തുറക്കാവൂ എന്ന് പറഞ്ഞു. എന്നിട്ടോ ഈ ദേവന്മാർക്ക് വിളമ്പാൻ തുടങ്ങി അമൃത്. അപ്പോഴ് ഒരു സിംഹകേയൻ എന്നുള്ള ഒരു അസുരൻ ഉണ്ടായിരുന്നു. ആ അസുരൻ ദേവന്മാരുടെ വേഷമൊക്കെ ഇട്ടിട്ട് ദേവന്മാരുടെ വരിയിൽ വന്നിരുന്നു. അങ്ങനെ അമൃത് വിളമ്പിയ ഉടനെ ഈ അസുരൻ എടുത്ത് കഴിച്ചു അത്. അങ്ങനെ അപ്പോഴേക്കും മനസ്സിലായി ഇത് അസുരനാണ്, ദേവന്മാരുടെ ഇടയിൽ വന്നിരിക്കുകയാണ് എന്ന്. അങ്ങനെ ഈ മോഹിനി രൂപത്തിലുള്ള വിഷ്ണു ചക്രം കൊണ്ട് ശിരസ് ഛേദിക്കുകയാണ്. ഛേദിച്ചപ്പോ അമൃത് ഉള്ളിൽ ചെന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ശിരസ് വേറെ ജീവനോടെ, അതുപോലെ ശരീരം വേറെയായി. അങ്ങനെ രാഹു കേതു ഉണ്ടായി എന്നാണ് കഥ.
19ാമത്തെ ശ്ലോകം. താനഹം ദുഷത ക്രൂരാൻ സംസാരേഷു നരാധമാൻ ക്ഷിപാമ്യജസ്രം അശുഭാനാസുരീഷ്വേവയോനിഷു. ഈർഷ്യാലുക്കളും ദുർബുദ്ധികളുമാണ് ഈ മനുഷ്യ അധമന്മാരെ ഭൗതിക ജീവിത സാഗരത്തിലെ ആസുരയോനികളിൽ തന്നെ ഞാൻ വീണ്ടും വീണ്ടും ജനിപ്പിക്കുന്നു. അപ്പൊ ഈ അസുര സ്വഭാവമുള്ളവരുണ്ടല്ലോ, അവര് ഈർഷ്യാലുക്കളാണ്, ദുർബുദ്ധികളാണ്, അവര് മനുഷ്യ അധമന്മാരാണ്. ഇവരെ ഭഗവാൻ എന്താ ചെയ്യണത്? ഈ ഭൗതിക സാഗരത്തില് ആസുരയോനികളിൽ തന്നെ വീണ്ടും വീണ്ടും ജനിപ്പിച്ചുകൊണ്ടിരിക്കും. അതാ ചെയ്യാന്നാ പറയണേ. ഓ, ഇവിടെ നമുക്കറിയില്ല അല്ലെ, ഈ ദേശത്തെ സ്വയം നശിക്കുക ചെയ്യണത്. അടുത്ത ജന്മം നരകായിരിക്കും, അവരറിയണില്ല അത്. ഈ ജീവിതം എന്ന് പറയണത് വരാൻ പോണ ജീവിതത്തിന്റെ ഒരു തയ്യാറെടുക്കലാണ്. ദിസ് ലൈഫ് ഈസ് ദ പ്രിപ്പറേഷൻ ടു നെക്സ്റ്റ് ലൈഫ് എന്നാണ്. അപ്പോ ഭഗവാന്റെ പരമാധികാരത്തിനെയൊക്കെ അവഗണിച്ചിട്ട് അല്ലെ, ധർമ്മശാസ്ത്രങ്ങളെയൊക്കെ നിഷേധിച്ചിട്ടുള്ള ജീവിതമാണ് ഈ അസുര സ്വഭാവികൾക്ക് ഉണ്ടാവുക. അപ്പൊ ഇവിടെ ജീവികള് ജനിക്കണത് ആകസ്മികമായിട്ടൊന്നുമല്ല, എല്ലാം ഭഗവാന്റെ ക്രമീകരണത്താലാണ്. അപ്പോ ഈർഷ്യാലുക്കളായിട്ടുള്ള നര അധമന്മാരായിട്ടാണ് ഈ അസുര സ്വഭാവികള് വീണ്ടും ജന്മമെടുക്കുക എന്നാണ്. അപ്പൊ ഇവിടുത്തെ സന്ദർഭം നോക്കൂ. ഇവിടെ വൈകുണ്ഠത്തിന്റെ ദ്വാര പാലകന്മാരാണ് രണ്ടുപേര്, ജയവിജയന്മാര്. അപ്പോ ഈ 4 കുമാരന്മാരുണ്ട്, മഹാമുനികളാ, വേദജ്ഞന്മാരാ. അവര് എപ്പോഴും അവർക്ക് 4 വയസ്സാ, അവർക്ക് പ്രായമാവില്ല. സനകൻ, സനന്ദൻ, സനാതനൻ, സനൽകുമാരൻ, അങ്ങനെ 4 കുമാരന്മാർ എന്നാ പറയാ അവര്. അവര് ഒരിക്കല് വൈകുണ്ഠത്തിലേക്ക് പോവുകയാണ്. അപ്പൊ 7 ഡോറ് കടന്നിട്ട് വേണം അവിടെ ഭഗവാന്റെ അടുത്ത് എത്താൻ. അങ്ങനെ അവര് 6 പടിയും കടന്നു. 7ാമത്തെ പടി വന്നപ്പോഴവിടെ ഈ ജയവിജയന്മാര് അവരെ തടഞ്ഞു, അകത്ത് കടക്കാൻ വിട്ടില്ല. അപ്പോൾ അവരുടെ മഹത്വം അറിയാതെ അങ്ങനെ ചെയ്തതാ. അപ്പോൾ അവര് ശപിക്കുകയാണ്, നിങ്ങള് ഈ വൈകുണ്ഠത്തിന് കോപം പാടില്ല, നിങ്ങള് ഈ കോപിഷ്ഠരായതുകൊണ്ട് നിങ്ങൾക്ക് ശാപം തരാണ്, 3 ജന്മം നിങ്ങള് ഭൂമിയിൽ അസുരരായിട്ട് ജനിക്കട്ടെ എന്ന് ശപിക്കുകയാണ്. അപ്പോഴേക്കും മഹാവിഷ്ണു അത് അറിഞ്ഞിട്ട് വന്നു, പറഞ്ഞു, എന്റെ പ്രജകള് തെറ്റ് ചെയ്താലും ഞാനല്ലേ അതിന്റെ റെസ്പോൺസിബിൾ ആയ ആള് എന്ന് പറഞ്ഞു. എന്തായാലും നിങ്ങൾ ശാപിച്ചത് തെറ്റൊന്നും ആയില്ല എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഇവര് ഭഗവാന്റെ കാൽക്കൽ വീണിട്ട്, ഞങ്ങൾക്ക് എത്ര അസുര ജന്മം ഉണ്ടായാലും വിരോധമില്ല, അവസാനം ഞങ്ങൾ ഭഗവാനിലേക്ക് തന്നെ എത്താനുള്ള അനുഗ്രഹം ഉണ്ടായാ മതി എന്ന് പറയാണ്. അങ്ങനെ അവര് ജയവിജയന്മാര് സത്യയുഗത്തിൽ അവര് ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവുമായിട്ട് ജനിക്കും. അത് കഴിഞ്ഞ് ത്രേതായുഗത്തിൽ അവര് രാവണനും കുംഭകർണനുമായിട്ട് ജനിക്കും. ദ്വാപരയുഗത്തില് അവര് ശിശുപാലനും ദന്തവക്ത്രനുമായിട്ട് ജനിക്കും. എപ്പോഴും ഭഗവാന്റെ കൈകളാല് വധിക്കപ്പെട്ട് അവര് മോക്ഷപ്രാപ്തരായി വീണ്ടും വൈകുണ്ഠത്തിലെത്തി. 20ാമത്തെ ശ്ലോകം. ആസുരീം യോനിമാപന്ന മൂഢാ ജന്മനി ജന്മനി മാമപ്രാപ്യൈവ കൗന്ദേയ തതോ യാന്ത്യധമാം ഗതിം. ഹേ കുന്തിപുത്ര, ആസുര ജീവഗണങ്ങളിൽ അനേകം തവണ ജന്മമെടുത്ത ശേഷവും ഇത്തരക്കാർ ഒരിക്കലും എന്റെ അടുത്തെത്തുകയില്ല. ക്രമേണ അധികം നീചങ്ങളായ തലങ്ങളിലേക്ക് താഴ്ത്തപ്പെടുന്നു. അപ്പോൾ എന്താ ഭഗവാൻ പറയണത്? ഈ ആസുര സ്വഭാവികൾ എന്താ ചെയ്യാ? എത്ര തവണ ജന്മം എടുത്താലും ഇവർക്ക് ഭഗവാനെ അറിയാനുള്ള ആഗ്രഹമില്ല, ശ്രമിക്കില്ല. അങ്ങനെ അവര് അധികം നീചമായിട്ടുള്ള തലത്തിലേക്ക് താഴ്ത്തപ്പെടുകയാണ് ചെയ്യണത് എന്ന്. 21. ത്രിവിധം നരകസ്യേദം ദ്വാരം നാശനമാത്മന കാമക്രോധസ്തഥാ ലോഭസ്തസ്മാദേതത്രയം ത്യജേത്. നരകത്തിന് കവാടങ്ങൾ 3 ഉണ്ട്: കാമം, ക്രോധം, ലോഭം. ബുദ്ധിയുള്ള എല്ലാവരും ഇവയെ ഉപേക്ഷിക്കണം, കാരണം അവ ആത്മാവിന്റെ അധപതനത്തിലേക്ക് വഴിതെളിക്കും. അപ്പോ കാമം, ക്രോധം, ലോഭം എന്ന് പറഞ്ഞാൽ അത്യാഗ്രഹം.
ഈ 3 നരകത്തിന്റെ ദ്വാരങ്ങളാന്നാ പറയണേ. നരകത്തിലേക്കുള്ള ഗേറ്റ് വേ ഡോറുകൾ അല്ലേ? അതെ. അപ്പോ ഈ 3 കാര്യങ്ങൾ അരുത് നമ്മുടെ ജീവിതത്തില്. ഈ ഭൗതികതയിൽ നിന്ന് ഒരിക്കലും പിന്നെ നമുക്ക് മോചനം ഉണ്ടാവില്ല. കാമക്രോധ ലോഭങ്ങളോടെ ജീവിക്കുമ്പോൾ അവ ആത്മാവിന്റെ അധപ്പതനത്തിലേക്കാണ് ഇതൊക്കെ വഴിതെളിക്കുന്നത്. കാമം, ക്രോധം, ലോഭമെല്ലാം. 22 ഏതൈർവിമുക്ത കൗന്ദേയ തമോ ദ്വാരൈ സ്ത്രീഭിർനര ആചരത്യാത്മന ശ്രേയസ്തോ യാതി പരാം ഗതിം. കുന്തിപുത്ര, ഈ 3 നരകദ്വാരങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിച്ചവർ ആത്മസാക്ഷാത്കാരത്തിനുതകുന്ന കർമ്മങ്ങൾ ചെയ്ത് ക്രമേണ പരമപദത്തിലെത്തും. ഈ 3 എണ്ണം ഉണ്ടാവണത് ആസുരികളുടെ കൈവശാണ് അല്ലെ? കാമം, ക്രോധം, ലോഭം ഒക്കെ ഉള്ളത് അവർക്കാ. ഈ 3 നരകദ്വാരത്തിൽ നിന്ന് രക്ഷ പ്രാപിച്ചു കഴിഞ്ഞാലോ അവർക്ക്, അങ്ങനെയുള്ളവർക്ക് ആത്മസാക്ഷാത്കാരത്തിനുതകുന്ന കർമ്മങ്ങൾ ചെയ്ത് ക്രമേണ ഭഗവത് പ്രാപ്തി കൈവരിക്കാം എന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഈ കാമം, ക്രോധം, ലോഭം എന്നിവയെ കംപ്ലീറ്റ്ലി നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കണം. എന്നാലാണ് നമുക്ക് ഭഗവാനെ അറിയാനും ഭഗവത് പ്രാപ്തി ഉണ്ടാവാനും ഒക്കെ ഇടവരുള്ളൂ. മനുഷ്യൻ കാമം, ക്രോധം, ലോഭം എന്നീ 3 ശത്രുക്കളെ പറ്റി കരുതലോടെ ഇരിക്കണം. ഒരാൾ കാമക്രോധ ലോഭങ്ങളിൽ നിന്ന് എത്ര ഒഴിഞ്ഞു നിൽക്കുന്നുവോ അത്രത്തോളം അയാളുടെ ജീവിതം പരിശുദ്ധമായിരിക്കും. പിന്നെ വൈദിക സാഹിത്യങ്ങളിൽ പറയുന്ന നിയമനിബന്ധനകളെ അയാൾക്ക് അനുസരിക്കാൻ കഴിയും. ഈ കാമം, ക്രോധമൊക്കെ മാറിക്കഴിഞ്ഞാല് പിന്നെ നമുക്ക് ഒരു തപോനിഷ്ഠയോടെയുള്ള ജീവിതം സ്വീകരിക്കാൻ പറ്റും. മനുഷ്യ ജീവിത നിയന്ത്രണത്തിനുള്ള ഈ പ്രമാണങ്ങളെ സ്വീകരിച്ചു കൊണ്ട് ക്രമേണ ആധ്യാത്മിക ഉന്നതിയിലേക്ക് ഉയരുകയും ചെയ്യാം അല്ലെ? ഇതൊക്കെ ഒഴിവാക്കാം. പിന്നീട് നമ്മള് ആ തപശ്ചര്യയോടെ ജീവിച്ച് ആധ്യാത്മികമായിട്ടുള്ള ഉന്നതി കൈവരിക്കാം. ഇങ്ങനെ കൃഷ്ണാവബോധം വരെ എത്താൻ ഭാഗ്യമുണ്ടായവന് വിജയം സുനിശ്ചിതം തന്നെ. അപ്പൊ നമ്മളെ മാറ്റിയെടുക്കണം അല്ലെ? ആസുരികമായ എന്തെങ്കിലും നമ്മളിൽ ഉണ്ടെങ്കിൽ നമ്മൾ അതൊക്കെ ഒഴിവാക്കണം. ദൈവിക ഗുണങ്ങള് വളർത്തിയെടുക്കണം. യശാസ്ത്രവിധിമുത്സൃജ്യ വർത്തതേ കാമകാരത ന സ സിദ്ധിമവാപ്നോതി ന സുഖം ന പരാം ഗതിം. ശാസ്ത്രവിഹിതങ്ങളായ വചനങ്ങളെ കണക്കിലെടുക്കാതെ തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്നവർക്ക് പരിപൂർണതയോ പരമലക്ഷ്യപ്രാപ്തിയോ സുഖം പോലുമോ നേടാനാവില്ല. അപ്പോ ശാസ്ത്രവിധികള് അത് നമ്മൾ അനുസരിക്കേണ്ടവ തന്നെയാണ് അല്ലെ? ഇതിനെതിരായിട്ട് കാമക്രോധ ലോഭങ്ങളാല് പ്രേരിതനായി പ്രവർത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ പരിപൂർണത നേടില്ല. മനുഷ്യൻ എന്താ ചെയ്യേണ്ടത്? ബുദ്ധിപൂർവം തന്റെ ജീവിതത്തിനെ സമുത്കൃഷ്ടമാക്കാൻ ഉതകുന്ന നിബന്ധനകളൊക്കെ അനുസരിക്കാൻ ബാധ്യസ്ഥനാണ്. അങ്ങനെ അല്ലാന്നുണ്ടെങ്കിൽ തരം താഴ്ന്നു പോവും അല്ലെ? നിഷിദ്ധമായത് അതൊന്നും ചെയ്തുകൂടാ. അതിനാണ് ശാസ്ത്ര അധ്യയനം ഒക്കെ വേണം എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ ചെയ്യാത്തവർക്ക് പരിപൂർണതയോ പരമലക്ഷ്യപ്രാപ്തിയോ സുഖമോ ഒന്നും ലഭിക്കില്ല എന്ന് ഭഗവാൻ പറയാണ്. ഇവിടെ 3 പിക്ചർ കൊടുത്തിട്ടുണ്ട് അല്ലെ? ആദ്യം അന്ന് എന്താ പറയാ, സത്യയുഗത്തില് എങ്ങനെയാണെങ്കില് അന്ന് 2 ലോകങ്ങൾ തമ്മിലായിരുന്നു മത്സരം. അതായത് ദേവലോകത്തും അസുര ലോകങ്ങൾ തമ്മില്. ഇവിടെ കാണിച്ചിട്ടുള്ളത് ഹിരണ്യാക്ഷനെയാണ്. ഹിരണ്യാക്ഷനെ വധിക്കാൻ മഹാവിഷ്ണു വരാഹ രൂപത്തിൽ വന്നിട്ട് വധിക്കുന്നത് നമുക്കറിയാം അല്ലെ? അന്ന് 2 ലോകങ്ങൾ തമ്മിലായിരുന്നു. പിന്നെ ത്രേതായുഗം വന്നപ്പോ 2 രാജ്യങ്ങൾ തമ്മിലായി രാമരാവണ യുദ്ധം നടക്കുന്നത് അല്ലെ? 2 രാജ്യങ്ങൾ തമ്മിലാണ്. പിന്നെ ദ്വാപരയുഗം വന്നപ്പോള് ഒരേ കുലത്തിൽപ്പെട്ട 2 കുടുംബങ്ങൾ തമ്മിലായി അല്ലെ? പാണ്ഡവരും കൗരവരും തമ്മിൽ യുദ്ധമായി. എന്നാൽ ഇന്നിപ്പോ കലിയുഗത്തിൽ എങ്ങനെയാ? ഒരേ വ്യക്തിയിൽ തന്നെ ആസുരീകവും ദൈവികവുമായിട്ടുള്ള ഭാവങ്ങളുണ്ട്. അപ്പൊ നമ്മൾ എന്ത് വേണം? നമ്മളുടെ ആസുരീക ഭാവങ്ങളെയൊക്കെ മാറ്റാൻ ശ്രമിക്കണം. ദൈവിക ഗുണങ്ങളെയൊക്കെ സ്വീകരിക്കണം.
അങ്ങനെ നേടിയെടുക്കണം ആ ഗുണങ്ങളൊക്കെ. എന്നാൽ മാത്രമാണ് നമുക്ക് ആത്മീയമായിട്ട് പുരോഗമിക്കാൻ സാധിക്കുള്ളൂ. അതാ ഇവിടെ ഈ അധ്യായത്തില് ഭഗവാൻ പറഞ്ഞു തരുന്നത്. 24 തസ്മാശ്ചാത്ര പ്രമാണം തേ കാര്യവ്യവസ്ഥിതൗ ജ്ഞാത്വാ ശാസ്ത്രവിധാനോക്തം കർമ്മ കർത്തുമിഹാർഹസി. എന്തു ചെയ്യണം, എന്തു ചെയ്യാൻ പാടില്ല എന്ന് ധർമ്മശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരാൾ മനസ്സിലാക്കണം. ഈ നിയമനിബന്ധനകൾ പഠിച്ചറിഞ്ഞ ശേഷം മാത്രം പ്രവർത്തിക്കുക. തന്മൂലം ക്രമേണ ഉന്നതി പ്രാപിക്കും. ഇപ്പൊ മനുഷ്യൻ അറിയണം അല്ലെ, ഒരു വ്യക്തി അറിയണം എന്താണ് ശരിയായിട്ട് ഞാൻ ചെയ്യേണ്ടത്, എന്താണ് ധർമ്മം, എന്താണ് ചെയ്യാൻ പാടില്ലാത്തത് എന്നൊക്കെ ധർമ്മശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കണം. എന്നിട്ട് ഈ നിയമനിബന്ധനകളൊക്കെ പഠിച്ചറിഞ്ഞ ശേഷം മാത്രം പ്രവർത്തിക്കുക. അങ്ങനെയാണെങ്കിലാണ് ഉന്നതി ഉണ്ടാവുള്ളൂ. അപ്പോ ഈ കർമ്മഭൂമിയായിട്ടുള്ള ഈ ഭൗതിക ലോകത്തില് അതില് കർമ്മങ്ങൾക്കൊക്കെ കർമ്മഫലമൊക്കെ അനുഭവിക്കേണ്ടതായിട്ട് വരും അല്ലെ. അപ്പോ നമ്മള് ആ നിയമനിബന്ധനകള് വൈദിക വിധി അനുസരിച്ചുള്ള കർമ്മങ്ങൾ ചെയ്യണം. കർമ്മം അനുഷ്ഠിക്കുമ്പോൾ അല്ലെ ഈ നിയമനിബന്ധനകൾക്കൊക്കെ വഴങ്ങിക്കൊണ്ട് മാത്രം ചെയ്യാം. അപ്പോഴും നമുക്ക് പാപഭാരമൊന്നും ഏൽക്കേണ്ടി വരില്ല. അങ്ങനെ നമ്മൾക്ക് ഉന്നതിയിലേക്ക് വരാൻ പറ്റും എന്നാണ് ഭഗവാൻ നമുക്ക് ഇവിടെ പറഞ്ഞു തരുന്നത്. ഇപ്പൊ മനുഷ്യന് 4 ന്യൂനതകളുണ്ട് എന്നാ പറയാ. 4 ന്യൂനതകളോട് കൂടിയാണ് നമ്മൾ ഇവിടെ വരുന്നത്. എന്താണ്? നമ്മുടെ ഇന്ദ്രിയങ്ങളൊക്കെ വളരെ പരിമിതമാണ്, തെറ്റ് പറ്റുന്നവരാണ്. പിന്നെ വഞ്ചനയ്ക്കുള്ള പ്രവണത, വഞ്ചിക്കാനുള്ള പ്രവണത നമ്മുടെ കൂടപ്പിറപ്പാ. പിന്നെയോ നമ്മൾ മായയാലെ ബാധിക്കപ്പെടും. നമ്മള് ഇവിടെ ജീവസത്തകൾ ഈ ഭൗതികതയിൽ വരുമ്പോ അങ്ങനെ 4 ന്യൂനതകൾ നമുക്കുള്ളതാ. അതൊക്കെ അറിഞ്ഞ് നമ്മൾ അതിനെയൊക്കെ മാറ്റി നമ്മൾ ഉദ്ധരേതാത്മനാത്മാനം എന്നാ പറയാ, നമ്മൾ തന്നെയാണ് നമ്മളെ ഉയർത്തിക്കൊണ്ടുവരേണ്ടത് അല്ലെ. വൈദിക വിധികള് അതൊക്കെയും ഭഗവാൻ കൃഷ്ണനെ കുറിച്ച് അറിയാനുള്ള വഴികളാണ് അല്ലെ. ഭഗവത്ഗീതയിലൂടെ കൃഷ്ണനെ അറിഞ്ഞ് കൃഷ്ണാവബോധം ഉൾക്കൊള്ളണം നമ്മള്. അവര് വേദ സംഹിതകളിൽ നിന്ന് നേടാവുന്ന അത്രയും അറിവ് നേടിക്കഴിഞ്ഞു എന്നാണ്. കൃഷ്ണാവബോധത്തിൽ എത്തിക്കഴിഞ്ഞാല് ഭഗവാൻ കൃഷ്ണനെ കുറിച്ചുള്ള ആ എല്ലാ ജ്ഞാനവും സമ്പൂർണ്ണ ജ്ഞാനം നേടിക്കഴിഞ്ഞാല് ഭഗവാന്റെ ആ പരമമായിട്ടുള്ള ആ സ്റ്റാറ്റസ്, അത്യുന്നതമായ സ്റ്റാറ്റസ് നമ്മൾ പൂർണ്ണമായി മനസ്സിലാക്കി കഴിയണം. അപ്പോഴാണ് നമുക്ക് കൃഷ്ണാവബോധത്തിൽ ഉറച്ചു നിൽക്കാൻ നമുക്ക് സാധിക്കണത്. പിന്നെ ഭക്തിപൂർവമുള്ള ഭഗവത് സേവനത്തിൽ ഏർപ്പെടണം, ഭഗവത് പ്രസാദം ഭക്ഷിക്കണം. ഇതൊക്കെ നമുക്ക് ചൈതന്യ മഹാപ്രഭുവാണ് അല്ലെ ഇതൊക്കെ പറഞ്ഞു തന്നത്. ഹരി നാമം ജപിക്കണം, ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കണം, ഭക്തിപൂർവം ഭഗവാനെ സേവിക്കണം, ഭഗവത് പ്രസാദമായിട്ട് ആഹാരം കഴിക്കണം, പിന്നെ ശാസ്ത്ര പ്രമാണങ്ങള് അതൊക്കെ അനുസരിക്കണം എന്നൊക്കെ. ഭഗവത്ഗീതയിലൂടെ കൃഷ്ണനെ അറിയുകയും കൃഷ്ണാവബോധം ഉൾക്കൊള്ളുകയും ചെയ്ത് ഭക്തിയുത സേവനത്തിൽ മുഴുകുന്നവൻ വേദസംഹിതകൾക്ക് നൽകാവുന്നത്ര അത്യുത്കൃഷ്ട ജ്ഞാനം അത്രയും നേടിക്കഴിഞ്ഞു. അപ്പൊ ഭഗവാൻ തന്നെ പറഞ്ഞു തരുന്നുണ്ട് അല്ലെ ഈ ഭഗവത്ഗീതയിലൂടെ. ഭഗവാനെ കുറിച്ച് പറഞ്ഞു തരാൻ ഭഗവാന് മാത്രമേ യോഗ്യതയുള്ളൂ. കാരണം ഭഗവാൻ ആദിമനാണ് അല്ലെ, ഭഗവാനേക്കാൾ മുമ്പ് ആരുമില്ല. അപ്പൊ ഭഗവാനെ കുറിച്ച് പിന്നെ ആര് പറയും? ഭഗവാൻ പറഞ്ഞറിഞ്ഞിട്ട് വേണമല്ലേ നമുക്ക് അപ്പോഴേ മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അതിനു വേണ്ടിയാണ് ഭഗവത്ഗീതയിലൂടെ ഭഗവാൻ സ്വന്തം വാണി ആയിട്ട് നമുക്ക് പറഞ്ഞു തരുന്നത്. എല്ലാത്തിന്റെയും ഉത്ഭവം ഞാനാണ് അല്ലെ, എല്ലാം എന്നിൽ നിന്നാണ് ഉണ്ടായിട്ടുള്ളത്, ഞാനാണ്. അഹം ബീജപ്രദ പിത, എല്ലാത്തിന്റെയും ബീജദാതാവായ പിതാവ് ഞാനാണ് എന്നൊക്കെയും ഭഗവാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഈ ബില്യൺസ് ആൻഡ് ബില്യൺസ് ഓഫ് യൂണിവേഴ്സിലെ എല്ലാത്തിലും ഉൾപ്പൂകി അതിനെ എല്ലാം ഈ അന്തരീക്ഷത്തില് ഈ ഭ്രമണപഥത്തില് നിലനിർത്തുന്നത് ഭഗവാന്റെ ഒരു അംശശക്തി കൊണ്ടാണ്. ഇതെല്ലാം ഭഗവാൻ പറഞ്ഞു തന്നു. ശ്രീ ചൈതന്യ മഹാപ്രഭു ഈ പ്രക്രിയ അത്യന്തം ലളിതമാക്കിയിട്ടുണ്ട്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ,
ഹരേ രാമ ഹരേ രാമ രാമ ഹരേ ഹരി എന്ന മഹാമന്ത്രം ജപിക്കുവാനും ഭഗവത് സേവനത്തിൽ ഭക്തിപൂർവം ഏർപ്പെടാനും ഭഗവത് പ്രസാദം ഭക്ഷിക്കാനുമാണ് അദ്ദേഹം ജനങ്ങളോട് ഉപദേശിച്ചിട്ടുള്ളത്. ഈ ഭക്തി സാധനകളിൽ നേരിട്ട് ഏർപ്പെട്ടിരിക്കുന്ന ഒരാൾ വൈദിക സാഹിത്യങ്ങൾ വേണ്ടും വണ്ണം പഠിച്ചിട്ടുണ്ട് എന്ന് പറയാം. ഇപ്പോ വൈദിക സാഹിത്യങ്ങള് കൂടുതൽ പഠിച്ചില്ലെങ്കിലും ഭക്തി സാധനകളിൽ ഏർപ്പെട്ട് കഴിഞ്ഞാല് ആ പഠിച്ചതിന്റെ ഒക്കെ ജ്ഞാനം നമുക്ക് കിട്ടും എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യൈവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. നിങ്ങൾക്ക് മനസ്സിലായോ? നിങ്ങളുടെ മാതാജി അല്ലാത്തതുകൊണ്ട് മനസ്സിലായി. മനസ്സിലായോ? മനസ്സിലായി. ക്ലിയർ ആയിരുന്നുണ്ട്. ഹരേ കൃഷ്ണ. എന്തെങ്കിലും സംശയം ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ചോദിക്കൂ. ക്വസ്റ്റ്യൻ ആൻസർ മനസ്സിലായില്ല. എന്താ? ക്വസ്റ്റ്യൻ ആൻസർ മനസ്സിലായില്ല. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ എഴുതി ഓരോ വായിക്കൂ. കേക്കണ്ട എപ്പോഴാണ്? ആദ്യത്തെ ക്വസ്റ്റ്യൻ, ദിവ്യപ്രകൃതിയാൽ അനുഗ്രഹീതരായവർക്കുള്ള 26 ഗുണങ്ങൾ ഏതെല്ലാം? അത് ചിത്തത്തിന്റെ ശുദ്ധി, അർത്ഥത്തിന്റെ ശുദ്ധി, ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ, ദാനം, ആത്മനിയന്ത്രണം, യജ്ഞം, വേദപഠനം, തപസ്, ലാളിത്യം, അഹിംസ, സത്വം, ക്രോധമില്ലായ്മ, ത്യാഗം, ശാന്തി, പരദൂഷണത്തിൽ വെറുപ്പ്, സർവ്വജീവികളോടും കാരുണ്യം, ലോഭമില്ലായ്മ, മൃദുല സ്വഭാവം, വിനയം, സ്ഥിരനിശ്ചയം, ക്ഷമ, ധൈര്യം, സൗജ്യം, അസൂയാരാഹിത്യം, ബഹുമതിക്കുള്ള ഇതെല്ലാം ദൈവികതയുള്ളവർക്കുള്ള ഗുണങ്ങളാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ ദൈവിക ഗുണങ്ങളോടെയാണ് അർജുനൻ പിറന്നത്. ഹരേ കൃഷ്ണ മാതാജി, അതിന്റെ ആ ശ്ലോക നമ്പർ ഒന്ന് പറഞ്ഞു കൊടുത്താൽ മതി. ആ ശ്ലോകയുടെ നമ്പർ പറഞ്ഞു കൊടുക്കൂ. കാരണം 1 മുതൽ 3 വരെയുള്ള ശ്ലോകങ്ങള്. 1 മുതൽ 3 വരെ. രണ്ടാമത്തെ അർജുനൻ ഏത് ഗുണത്തിൽ? ദൈവിക ഗുണങ്ങളോടെ. ദൈവിക ഗുണത്തിൽ. ലോകം 20 ആരെ കുറിച്ചാണ് ഭഗവാൻ പറയുന്നത്? ഏതു ഗുണത്തിലാ? അസുര പ്രകൃതക്കാരെ കുറിച്ച്. അസുരോ? അർജുനനോ? അർജുനൻ ദൈവിക ഗുണം. ദൈവിക ഗുണത്തിൽപ്പെടുന്നു. അതാണോ ഇപ്പൊ ഇത്രയും നേരം പഠിച്ചത്? അല്ലല്ല, ശ്ലോകം 20 ആരെ കുറിച്ചാണ് ഭഗവാൻ പറയുന്നത്? മൂന്നാമത്തെ ചോദ്യത്തിന്റെ ഉത്തരവാണ് പറഞ്ഞത്. മൂന്നാമത്തെ ചോദ്യത്തിന്റെ ഉത്തരവാണ്. ഉത്തരം ഇപ്പൊ പറഞ്ഞേ. അപ്പം 20 ആരെ കുറിച്ചാണ് ഭഗവാൻ പറയുന്നത്? ആയിക്കോട്ടെ. ആശ്രിക ജീവഗണത്തിൽ അനേകം തൊഴിൽമെടുത്ത ശേഷം ഒരിക്കലും തന്റെ അടുത്തെത്തുകയില്ല. ഭഗവാന്റെ അടുത്ത് എത്തത്തില്ല ആസുര സ്വഭാവം എടുത്തവര്. അതുകൊണ്ട് ഒരു നീചമായ തലങ്ങളിലേക്ക് താഴ്ത്തിപ്പെടുത്തു പോകുന്നു. തലങ്ങളിലേക്ക്, താഴ്ത്ത തലങ്ങളിലേക്ക് അവർ പോകുന്നു. 4 പറഞ്ഞോളൂ. സ്വഭാവങ്ങൾ എങ്ങനെയാണ്? 4 അല്ലേ ഇപ്പൊ പറഞ്ഞത്? 3 ഇപ്പം പറഞ്ഞത്. എന്നാ 4 പറയൂ. അഹങ്കാരം, പ്രകാരം ക്രോധം, പാരിത്യം, അജ്ഞാനം. അതെ. 5 പറയൂ. നരകത്തിന്റെ 3 കവാടങ്ങൾ: കാമം, ക്രോധം, ലോഭം. അതെ. 6 ബന്ധനായ ജീവാത്മാവിൽ കാണുന്ന 3 ദോഷങ്ങൾ ഏതെല്ലാം? ഏതാ? അല്ല, തെറ്റുപറ്റും, ഇന്ദ്രിയങ്ങൾ പരിമിതമാണ്,
വഞ്ചനാ പ്രവണത അതെ, അതാണ്. വ്യാമോഹം. ആ 3 പറഞ്ഞാ മതിയല്ലോ. ആ ആ അഹങ്കാരത്തോടെ 7 മനുഷ്യ സമൂഹത്തിലെ എല്ലാ വീഴ്ചകൾക്കും കാരണം എന്താണ്? ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം തരുന്ന പ്രമാണങ്ങളോടുള്ള അജ്ഞാനമാണ്. വെറുപ്പാണ് മനുഷ്യ സമൂഹത്തിന്റെ വീഴ്ചകൾക്ക് കാരണം. അതെ, ശാസ്ത്ര പ്രമാണങ്ങളോടുള്ള വെറുപ്പ്. 8 ചൈതന്യ മഹാപ്രഭു ജനങ്ങളോട് ഉപദേശിച്ചത് എന്താണ്? ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹര എന്ന മഹാമന്ത്രം ജപിക്കാനും ഭഗവത് സേവനത്തിൽ ഭക്തിപൂർവ്വം ഏർപ്പെടാനും പ്രസാദം ഭക്ഷിക്കാനും. ഭക്ഷിക്കുക. അതെ, കലിയുഗത്തില് ആരെല്ലാം ഒരു വ്യക്തി നമ്മൾ തന്നെയാണ്, ഒരു വ്യക്തി തന്നെയാണ്. ഒരു വ്യക്തിയിൽ തന്നെ ഈ 2 ഭാവങ്ങൾ ഉണ്ടാവും അല്ലേ? ഹരേ കൃഷ്ണ. ഇനി എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? മാതാജി ചോദിക്കൂ. ഹരേ കൃഷ്ണ, ചോദിച്ചോളൂ. ആരെ ചോദിക്കാൻ വന്നത്? ഹരേ കൃഷ്ണ മാതാജി, മനുഷ്യന് 4 ന്യൂനതകൾ ഉണ്ടെന്ന് പറഞ്ഞില്ലേ? അതാണ് ബദ്ധാത്മാവിന്റെ ന്യൂനതകൾ എന്ന് പറഞ്ഞിട്ട് ചോദ്യം വന്നില്ലേ? എഴുതിയോ? എഴുതിയിട്ടില്ല. എഴുതിയിട്ടില്ല. തെറ്റു പറ്റാനുള്ള സാധ്യതയുണ്ട്. പിന്നെയോ ഇന്ദ്രിയങ്ങളൊക്കെ വളരെ പരിമിതമാണ്. വഞ്ചന പ്രവണത. അതെ അതെ. വ്യാമോഹം. ഹരേ കൃഷ്ണ. ഇനി എന്തെങ്കിലും? ഹരേ കൃഷ്ണ. ഇനി എന്തെങ്കിലും ഉണ്ടോ? എല്ലാം മനസ്സിലായി എന്ന് വിചാരിക്കണു. ഹരേ കൃഷ്ണ. എല്ലാവരും പ്രണാമം.